ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭഗവത്ഗീത 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് ലാസ്റ്റ് അധ്യായമാണ്, അവസാനത്തെ അധ്യായമാണ് ഭഗവത്ഗീതയിലെ 18ാമത്തെ അധ്യായം, മോക്ഷ സന്യാസം. സന്യാസത്തിന്റെ പരിപൂർണത എന്നും പറയും, മോക്ഷ സന്യാസം എന്നും കൂടി ഇതിനെ പറയും. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? ഏതായിരുന്നു അധ്യായം ഇന്നലെ? ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പൊ അതില് നമ്മള് വിശ്വാസം, ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം, 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തില് നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതനുസരിച്ച് നമ്മുടെ ആഹാരം, യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മൾ അതനുസരിച്ച് നമുക്ക് കർമ്മഫലങ്ങളും നമുക്ക് ഓരോ ശരീരങ്ങളും കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നലെ ഓരോ ഗുണത്തിലും നമ്മുടെ ആഹാരം എങ്ങനെയായിരിക്കും, വിശ്വാസം എങ്ങനെയായിരിക്കും, പിന്നെ ദാനം എങ്ങനെയായിരിക്കും, തപസ് 3 രീതിയിലുള്ള തപസ് നമ്മൾ പറഞ്ഞു അല്ലെ. അതെന്താണ്? മനസ്സിന്റെയും പിന്നെ ശരീരത്തിന്റെയും പിന്നെ വാങ്മയ തപസ്. മനസ്സിന്റെ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ, ഉദ്വേഗം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ശാരീരികമായിട്ട് തപസ് എന്ന് പറയുമ്പോൾ അഹിംസ, ലാളിത്യം, ബ്രഹ്മചര്യം, പിന്നെ ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ, കൃഷ്ണനെ, പിന്നെ നമ്മുടെ മാതാപിതാക്കളെയൊക്കെ നമ്മൾ വന്ദിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ എന്താണ്? മനസ്സ്. പിന്നെ വാങ്മയ തപസ്. വാങ്മയം എന്ന് പറഞ്ഞാൽ സത്യം പറയണം, പ്രയോജനകരമാവണം മറ്റുള്ളവർക്ക്. പിന്നെ ശാരീരികമായി, മാനസികമായിട്ട് തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തി ഉണ്ടായിരിക്കണം, മനസ്സിലൊരു സന്തോഷം ഉണ്ടായിരിക്കണം, സൗമ്യത, മൗനം, ആത്മസംയമം, പിന്നെ സ്വഭാവ സംശുദ്ധി, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി ഇന്നലെ. പിന്നെ ഭഗവാൻ പറയുന്ന 3 കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ. അതേതാണ്? അത് നമ്മൾ പറഞ്ഞു, യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്സാവട്ടെ, നമ്മൾ അത് എന്താ പറയാ, അത് നിർത്താൻ പാടുള്ളതല്ല. അത് നമ്മൾ ചെയ്തുകൊണ്ടേ, അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കണം. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്ന ഒന്നാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ നമ്മൾ ഈ എന്താ പറയാ, ഓം തത്സത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓം തത്സത് എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനെ, അതായത് നിരപേക്ഷ തത്വത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഓം തത്സത് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാലും, നമ്മൾ അറിയാതെ തെറ്റ് സംഭവിച്ചാലും അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അറിയാതെ ചെയ്താലും അത് ഫലമില്ലാതെ ആകുന്നു. അതാണ് അതിന്റെ ഒരു ഗുണം. അതായത് ഓം തത്സത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ ഒരു ഗുണം അതാണ്. ഓം തത്സത് ആരാണ്? ഭഗവാനെ തന്നെ സൂചിപ്പിക്കും, നിരപേക്ഷ തത്വമായ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ അസത്ത് പറഞ്ഞ എന്താണ്? അതായത് നമ്മൾ ചെയ്യുന്ന ദാനമാവട്ടെ, യജ്ഞമാവട്ടെ, പിന്നെ ഒരു യജ്ഞം, തപസ്സും, ദാനം ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാനിലെ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് അസത്തെന്ന് നമ്മൾ വിളിക്കും. അപ്പൊ അത് ഈ ഇഹലോകത്തിലാവട്ടെ പരലോകത്തിലാവട്ടെ അത് നമുക്ക് നിഷ്പ്രയോജനങ്ങളാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ശ്രദ്ധാവിഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഇന്ന് അധ്യായം 18
സന്യാസത്തിന്റെ പരിപൂർണത, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ മോക്ഷ സന്യാസം എന്നും കൂടി പറയും. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ 18 ദിവസ അധ്യായത്തിൽ, അതായത് എല്ലാ അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം കൂടിയാണ് ഈ അധ്യായം. അപ്പൊ ആക്ച്വലി ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്, അതായത് നമ്മൾ 3 ഗുണങ്ങൾക്കും അതീതനായി നിൽക്കണം. സത്വ രജസ് തമ, ഈ 3 ഗുണങ്ങൾക്കും നമ്മൾ എന്താണ് അതീതനായി നിൽക്കണം. പിന്നെ ത്യാഗം, ഈ രണ്ടും നമുക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ് ജീവിതത്തിലെ ഇതാണ് നമ്മുടെ ജീവിത ഉദ്ദേശ്യം എന്ന് ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുകയാണ് അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ അധ്യായം നമ്മൾ നോക്കുക. ഓം നമോ ഭഗവത്തെ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥ്വകേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അർജുനൻ കൃഷ്ണനോട് പറയാണ്, എന്താണ് വിളിക്കുന്നത്? കേശിയെ ഹനിച്ചവൻ എന്ന് വെച്ചാൽ കേശി എന്നുള്ള ആ അസുരം ചിത്രത്തിൽ കാണാം. കേശി എന്നുള്ള ആ ഒരു അസുരനെ വധിച്ചവൻ, അത് ഒരു കുതിരയുടെ രൂപത്തിലാണ് വന്നത് ആ അസുരൻ. അപ്പൊ ആ കേശി എന്ന അസുരനെ വധിച്ചവനെ, പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഋഷികേശ, ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്. അപ്പൊ ഭഗവാനോട് പറയാണ് ഇപ്പൊ അർജുനൻ ഇപ്പൊ 2 കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. അതായത് ത്യാഗം എന്നാൽ എന്ത്, ത്യാഗം എന്ന് പറഞ്ഞാൽ എന്ത്, സന്യാസം എന്ന് പറഞ്ഞാൽ എന്ത്, അത് മനസ്സിലാക്കണം ഇപ്പൊ അർജുനൻ. അതാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ മനസ്സിലെ എന്താ പറയാ, നമുക്കുണ്ടാകുന്ന ആ സംശയങ്ങളൊക്കെ എന്താണ്? അതൊക്കെ അസുരന്മാരെ പോലെയാണ്. അപ്പൊ അതിനെ നമുക്ക് നിഗ്രഹിക്കാൻ ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം. അതുകൊണ്ടാണ് ഭഗവാനോട് ചോദിക്കുകയാണ് അസുരൻ എന്താ പറയാ, ഈ സംശയങ്ങൾ എന്താണ്? ഇരുട്ടിനെ പോലെയാണ്. അത് സംശയങ്ങൾ അസുരന്മാരെ പോലെ, ഇരുട്ടിനെ പോലെയാണ്. അതിനെ നീക്കം ചെയ്യാൻ ആരെ കൊണ്ട് കഴിയും? ഭഗവാനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് സന്യാസം എന്ന് പറഞ്ഞാൽ? എന്താണ്? ഇപ്പോ ഭൗതികമായ വാഞ്ചകൾ, അതായത് നമുക്ക് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ കർമ്മം അതിനെ ഉപേക്ഷിക്കുകയാണ്. ഇപ്പൊ ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ അതിക്ക് എനിക്ക് ഭൗതിക നേട്ടങ്ങൾ കിട്ടും അല്ലെ, സുഖമായി അതിന്റെ ഫലങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് പ്രതിപ്രവർത്തനങ്ങളുണ്ട് ഒരു കർമ്മത്തിന്. അപ്പോ അതൊന്നും പ്രതീക്ഷിക്കാതെ, അതായത് നമുക്ക് ഭൗതിക വാഞ്ചകങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉണ്ടല്ലോ, അതിനെയൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളത് എന്താണ്? സന്യാസം. അപ്പൊ ഇനി എന്താണ് വീണ്ടും പറയുന്നത്? സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത്. അതായത് നമ്മളെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങൾ മാത്രം നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? ബുദ്ധിമാന്മാർ പറയുന്നു ത്യാഗം. അങ്ങനെ വിദ്വാൻമാർ എന്ത് പറയുന്നു? ഭൗതിക വാഞ്ച, അതായത് ഭൗതിക നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം, എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം. സർവകർമ്മങ്ങളുടെ ഫലം ത്യജിക്കുന്നതാണ് ത്യാഗം. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ അതായത് എല്ലാ കാമ്യകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കാമ്യം, അതായത് നമ്മൾ ആഗ്രഹിക്കുന്നു ആ കർമ്മത്തിന്റെ ഫലം. അപ്പൊ അതൊക്കെ ദോഷകരങ്ങൾ ആകയാൽ ത്യജിക്കണം എന്നാണ് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്താണ്? നമ്മൾ എന്തോ കാമ്യ ഫലമുണ്ട്, അത് ഫലം ആഗ്രഹിക്കുന്നത്. അപ്പൊ അതൊക്കെ ത്യജിക്കണം എന്നാണ് ബുദ്ധിമാന്മാർ പറയുന്നത്. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? യജ്ഞം, തപസ്, ദാനം ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. എന്താണ്? ഈ 3 കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അതാരാ പറയുന്നത്? ഭഗവാൻ പറയുന്നു, അഭിപ്രായപ്പെടുന്നു എന്ന് പറയുന്നു. പിന്നെ ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്താണ്? ത്യാഗം 3 വിധം. അപ്പൊ പറയുന്നു, യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. എന്താണ്? ഈ 3 നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളല്ല. എന്തുകൊണ്ടാണ്? അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം എന്താന്ന് വെച്ചാൽ മഹാത്മാക്കളെ പോലും അത് വിശുദ്ധീകരിക്കുന്നവയാണ് ഈ 3. അപ്പൊ ഈ യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ ഇതൊക്കെ പഠിച്ചു അല്ലെ. 3 ഗുണത്തിൽ യജ്ഞം എങ്ങനെയായിരിക്കും, 3 ഗുണത്തിൽ ദാനം എങ്ങനെയായിരിക്കും, 3 ഗുണത്തിൽ തപസ് എങ്ങനെയായിരിക്കും, നമ്മൾ ഇന്നലെ കണ്ടു. അപ്പൊ ആ 3 കാര്യങ്ങളും ഭഗവാൻ പറയുന്നത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല, അത് അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും, മഹാത്മാക്കളാരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. അവരെ പോലും അത് വിശുദ്ധീകരിക്കുന്ന സംഭവമാണ് അന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഈ 3. ആസക്തിയോ
ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഏത്? യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ. അതായത് അതിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ ഞാനൊരു ദാനം ചെയ്യുമ്പോൾ അത് മറിച്ച് അവർ എനിക്ക് ഒരു സഹായം ചെയ്യുന്നു, അവരെനിക്ക് ദാനം ചെയ്യുന്നു പ്രതീക്ഷിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ഒരു തപസ് അനുഷ്ഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു യജ്ഞം ചെയ്യുമ്പോൾ ഞാൻ അതെന്താ പറയുക, അതിലൊരുപാട് ആസക്തി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചോ ഞാൻ അത് അനുഷ്ഠിക്കാൻ പാടുള്ളതല്ല. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ അവ നിറവേറ്റേണ്ടതാണ്. അപ്പൊ ഇതിന്റെ ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ ഒരു ധാർമ്മിക ബാധ്യത അല്ലെങ്കിൽ നിയത കർമ്മം എന്നുള്ള പോലെ മാത്രം നമ്മൾ അത് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അർജുനനോട്. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താണ് 3 രീതിയിലുള്ള തപസ്, അതായത് ത്യാഗമാണ് പറയുന്നത്. നമ്മളിപ്പോ ഇന്നലെ ആഹാരം നോക്കി, പിന്നെ എന്താ പറയാ, യജ്ഞം മനസ്സിലാക്കി, ദാനം മനസ്സിലാക്കി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ മനസ്സിലാക്കി, തപസ്. അപ്പൊ ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ് പറയുന്നത്? 3 രീതിയിലുള്ള ത്യാഗം, 3 രീതിയിലുള്ള കർമ്മം, 3 രീതിയിലുള്ള ബുദ്ധിയെ കുറിച്ച് ഇപ്പൊ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് നോക്കാം. എന്താ ഇപ്പൊ ആദ്യമായിട്ട് എന്താണ് തമോ ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയായിരിക്കും നമുക്ക് മനസ്സിലാക്കാം. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ടോ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് ആ നിയത കർമ്മങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ ഓരോ വർണ്ണാശ്രമങ്ങൾ ഉണ്ട് അല്ലെ, ഭഗവാൻ ഓരോ വർണ്ണാശ്രമങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ ഓരോ എന്താ പറയാ ബ്രഹ്മചര്യ, എന്താ പറയാ ആശ്രമങ്ങളുണ്ട്, 4 ബ്രഹ്മചര്യ, വാനപ്രസ്ഥ, സന്യാസ, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ആശ്രമങ്ങൾ എന്താണ്, ബ്രഹ്മചര്യ, വാനപ്രസ്ഥ, ഗൃഹസ്ഥ, സന്യാസ എന്നുള്ള ആശ്രമങ്ങളും, ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ള വർണ്ണങ്ങളും സൃഷ്ടിച്ചു അല്ലെ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം എന്ന് പറഞ്ഞാൽ മിഥ്യബോധം, നമ്മൾക്കുള്ള ആ മിഥ്യാബോധം കൊണ്ട് നമ്മൾ ഇതൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്, തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. ത്യാഗം ചെയ്യാണ് നമ്മളല്ലേ, അത് കർമ്മം ചെയ്യാതിരിക്കുകയാണ്. അപ്പൊ എന്താണത്, തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. നിയത കർമ്മങ്ങൾ, അടുത്തത് പറയാണ്, നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടായി കണക്കാക്കി ചെയ്യാതെ വിടുന്നത് എന്താണ്, രാജസികമായ ത്യാഗമാണ്. അതായത് ഇപ്പൊ നിയത കർമ്മങ്ങൾ ഉണ്ടാവും നമുക്ക്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു അർജുനൻ നിയത കർമ്മം എന്താണ്, അത് യുദ്ധം ചെയ്യുക എന്നുള്ളത് നിയത കർമ്മം. പക്ഷെ അതെനിക്ക് ബുദ്ധിമുട്ടായി കണക്കാക്കി ഞാൻ ചെയ്യാതെ വിടുന്നത്, അതായത് എതിർപക്ഷത്ത് എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, എൻ്റെ എന്താ പറയുക കുടുംബാംഗങ്ങളുണ്ട് എന്നും പറഞ്ഞ് അത് വിഷമിച്ചുകൊണ്ട് അതിപ്പോ ഞാൻ ത്യാഗം ചെയ്യുകയാണെങ്കിൽ, അർജുനൻ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണത്, അത് രാജസികമായ ത്യാഗമാണ്. അപ്പൊ അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നില്ല, അതാണ് പറഞ്ഞത്. അപ്പോ ചിലപ്പോൾ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഭക്തി ചെയ്യണം എന്ന് പറയുമ്പോൾ എന്താ പറയുക കാലത്ത് എഴുന്നേൽക്കണം, നാമം ജപിക്കണം, ഇങ്ങനെയുള്ള ചില എന്താ പറയുക നിയമങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, അനുസരിക്കേണ്ട ചില നിയമങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്. പിന്നെ പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ എന്താ വിചാരിക്കുക, ഇതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ എങ്ങനെ ചെയ്യും ഇതൊക്കെ എന്ന് ചിന്തിച്ച് അത് ചെയ്യണം. നമ്മുടെ ധർമ്മ ബാധ്യതയാണ്, നിയത കർമ്മങ്ങളാണ്. പക്ഷെ എന്നാലും നമ്മൾ എന്താണ്, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ ത്യാഗം ചെയ്യുമ്പോൾ എന്താണത്, രാജസികമായിട്ടുള്ള ത്യാഗമായി. ഇപ്പൊ വീണ്ടും സാത്വിക ത്യാഗത്തെ കുറിച്ച് പറയാണ്. അർജുന, ഭൗതിക സംഗ്രഹത്തിനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവനാണ് ത്യാഗത്തിൽ സാത്വികമാണെന്ന് പറയാം നമ്മൾ. ഒരു വ്യക്തി എന്താ വിചാരിക്കുക, ഇതെന്റെ ധാർമ്മിക ബാധ്യത, എന്റെ കടമയാണ്, ഞാൻ ചെയ്യണം എന്ന് മാത്രം ചിന്തിച്ച് അതിൽ ആസക്തി കൂടാതെ, അതിലൊരു വിരക്തിയോ ആസക്തിയോ ഒന്നും കൂടാതെ, എന്റെ കർമ്മം മാത്രമാണ്, ഇതെന്റെ ധർമ്മം മാത്രമാണെന്ന് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുമ്പോൾ എന്താണ്, അത് കർത്തവ്യം മാത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ത്യാഗം എന്തായിരിക്കും, സാത്വികം. കാരണം അവിടെ ഫലത്തെ നമ്മൾ ത്യജിക്കുകയാണല്ലോ അല്ലെ, കർമ്മം ചെയ്യുന്നുണ്ട്, സർവ്വകർമ്മങ്ങളും അവർ ചെയ്യുന്നുണ്ട്, വെറുതെ ഇരിക്കുന്നില്ല, സർവ്വകർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ സർവ്വകർമ്മങ്ങളുടെയും ഫലം അവർ ത്യാഗം ചെയ്യണം. അപ്പൊ അത് സാത്വികമായ ത്യാഗം. അതാണ് പറയുന്നത്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. ഇതെന്താ പറയുന്നത്, അപ്പൊ ആരാണോ ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ട്, ഭഗവാനെ അറിഞ്ഞുകൊണ്ട്, ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം നമ്മൾ. അങ്ങനെ കൃഷ്ണാവബോധനിഷ്ഠനായ ഒരു മനുഷ്യൻ, അതായത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമുക്ക് നമ്മുടെ അവബോധത്തിൽ കൃഷ്ണൻ ഉണ്ടായിരിക്കും. കാരണം നമുക്കറിയാം, ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് അവർ പറയുന്ന എന്താ പറയാ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് നിയന്ത്രിത ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിയാണോ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ മനസ്സ് ധ്യാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു വ്യക്തി എന്താണ്, എപ്പോഴും മുക്ത അവസ്ഥയിലാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക അവസ്ഥയിലാണ് അവർ, ഭൗതിക എന്താ പറയാ പ്രകൃതിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞില്ലേ,
അങ്ങനെ നിന്നുകൊണ്ട് അവർക്ക് എന്താണ് മുക്ത അവസ്ഥയിലേക്ക് അവർക്ക് എത്താൻ പറ്റും. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നത്. പിന്നെ തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജീവിതകാലം മുഴുവൻ എന്ത് കർമ്മങ്ങൾ ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇനിയൊരു ജന്മം കിട്ടും. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സുഖ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഈ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെ പാപങ്ങൾ ചെയ്താലും അതിന്റെ പാപഫലം അടുത്ത ജന്മത്തിൽ നമുക്ക് ഒരു ശരീരം കിട്ടുമ്പോൾ കിട്ടും, അനുഭവിക്കേണ്ടി വരും. അതേപോലെ സുഖം, നമ്മൾ ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പുണ്യഫലം നമ്മൾ എന്താണ് ഇനിയൊരു ജന്മം കിട്ടുമ്പോൾ അത് അനുഭവിക്കും. അപ്പൊ രണ്ടും കിട്ടും നമുക്ക്, പുണ്യമായാലും പാപമായാലും. പക്ഷെ ഇങ്ങനെ ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് അവർക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖങ്ങളൊന്നും തന്നെ അനുഭവിക്കേണ്ടി വരില്ല. കാരണം അവരെല്ലാം കൃഷ്ണന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഇവിടെ കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറയാൻ? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ 3 രീതിയിലുള്ള ത്യാഗം കഴിഞ്ഞു. ഇപ്പൊ 3 രീതിയിലുള്ള കർമ്മത്തെ കുറിച്ച് പറയാണ്. അതായത് അനാസക്തി, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമുക്ക് എന്തായിരിക്കണം, നമുക്ക് അനാസക്തി ഉണ്ടായിരിക്കണം. അനാസക്തി എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് അറ്റാച്ച്മെന്റ്, അതായത് നമ്മൾ പറയില്ല എപ്പോഴും ഫലത്തിനോട് ആസക്തി കൂടാതെ നമ്മൾ കർമ്മം ചെയ്യണം. ഇപ്പൊ നമുക്കറിയാം നമ്മളല്ല കർമ്മം ചെയ്യും. നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, അതായത് 27-ാമത്തെ ശ്ലോകത്തിൽ ആരാണ് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അപ്പൊ അത് നമ്മൾ എന്നും ഓർക്കണം. അപ്പൊ നമ്മൾ ആ കർത്തൃത്വ ബോധം നമുക്ക് ഉണ്ടായിരിക്കില്ല. ഓ, ഈ കർമ്മം ഞാൻ ചെയ്തു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന്. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ആഗ്രഹിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഭൗതിക പ്രകൃതി അത് നടത്തി തരുന്നു ഭഗവാന്റെ ആജ്ഞ അനുസാരം, അത്രമാത്രം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് യഥാർത്ഥത്തിൽ കർമ്മം ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ആ കർത്തൃത്വ ബോധം നമുക്ക് നഷ്ടപ്പെടും. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഇത് ഞാൻ ചെയ്തു എന്നുള്ള നമുക്ക് ആ ഒരു ഇതുണ്ടാവും, നമുക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും നമുക്ക്. അപ്പൊ 3 ഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ എന്താ പറഞ്ഞ, ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമുക്ക് ആസക്തി പാടില്ല. കാരണം അതാണ്, ഇപ്പോ ചിലർക്ക് എന്താണ് സകാമ കർമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് കർമ്മം ചെയ്യൂ, അതിന്റെ ഫലം വേണം. നിഷ്കാമ കർമ്മം എന്ന് പറയുമ്പോൾ ഫലം വേണ്ട, പക്ഷെ കർമ്മത്തിൽ ആസക്തി ഉണ്ടാവും. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയാണ്, കർമ്മത്തിലാവട്ടെ ഫലത്തിലാവട്ടെ ഒന്നും തന്നെ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ആസക്തമായു രാഗദ്വേഷരഹിതം. രാഗ എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്, ദ്വേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല വിരക്തി. അതായത് അതിനോടുള്ള ഒരുപാട് അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല, എന്നാൽ അതിനെ വെറുക്കുന്നുമില്ല. കർമ്മം ചെയ്യും, നിയത കർമ്മം എന്ന് കരുതി മാത്രം ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, അത് സാത്വിക കർമ്മം. പിന്നെ തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, തന്റെ ആഗ്രഹത്തിന് വേണ്ടി, അതായത് സ്വന്തം എന്താ പറയുക, നമ്മുടെ സ്വന്തം ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ മാത്രം ചെയ്യുന്ന കർമ്മങ്ങൾ, മിഥ്യ അഹംഭാവം കൊണ്ട്, അത് ഇതെല്ലാം എന്നെ കൊണ്ട് സാധിച്ചു, ഇതിനെല്ലാം കാരണം ഞാനാണ്, ഈ ഞാൻ എന്റെ എന്നുള്ള ആ അഹംഭാവം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരുപാട് പ്രയാസപ്പെട്ടിട്ട്, അതായത് ഒരുപാട് അധ്വാനിക്കും. നമ്മൾ പറഞ്ഞില്ലേ, സുഖമായാലും ദുഃഖമായാലും തനിയെ നമുക്ക് വരും, നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചും കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അനുസരിച്ച് നമുക്ക് കിട്ടും. പക്ഷെ എന്നാലും ഒരുപാട് പ്രയാസപ്പെട്ട് നമ്മൾ കർമ്മം ചെയ്യും അല്ലെ. എന്തുകൊണ്ടാണ്, ഒരുപാട് പണം സമ്പാദിക്കണം, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആസ്വദിക്കണം എന്നുള്ള ആ സ്വാർത്ഥ മനോഭാവത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ രാജസ കർമ്മം. തുടർന്നുണ്ടാവുന്ന കേടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. അപ്പൊ താമസ കർമ്മം എങ്ങനെയാണ്, നമ്മൾ സ്വന്തത്തിനും നമ്മൾ എന്താ പറയാ, അത് കേടുപാടുണ്ടാകുകയാണെങ്കിലും നമ്മൾ അതിനെ കണക്കാക്കില്ല. മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് മറ്റുള്ളവരുടെ നാശം സംഭവിക്കുമെന്ന് നമ്മൾ അതും ചിന്തിക്കില്ല. ക്ലേശങ്ങൾ ഉണ്ടാക്കുമെന്ന് നമ്മൾ അവഗണിക്കുകയാണ്. അതൊന്നും നമ്മൾ ചിന്തിക്കാതെ, നമ്മളിപ്പോ പറഞ്ഞു ഇന്നലെ ഉഗ്രകർമ്മം കുറിച്ച് പറഞ്ഞു അല്ലെ, ന്യൂക്ലിയർ വെപ്പൺ അല്ലെങ്കിൽ അണ്വായുധം എന്ന് പറഞ്ഞു. ഈ അണ്വായുധം കൊണ്ട് ആർക്കാ ഉപയോഗമല്ലേ, ആർക്കും തന്നെ ഇല്ല. അതേപോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെ, ചില കർമ്മങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ സ്വന്തം നാശം വരുത്തും, മറ്റുള്ളവരുടെ നാശവും വരുത്തും. അത് നമ്മൾ ആർക്കും ഗുണമല്ലാത്ത ഒരു കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നത്, അതെന്താണ് താമസ കർമ്മം. ഇപ്പോ ഇന്നലെ കണ്ടു നമ്മൾ, എന്താ ഭസ്മാസുരനാവട്ടെ അല്ലെങ്കിൽ ഹിരണ്യകശിപു, ഇവരൊക്കെ തപസ് ചെയ്തു ഒരുപാട് വരങ്ങൾ നേടി. എന്നിട്ട് എന്താണ്, അവർക്ക് സ്വന്തത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തു? അത് ഇല്ല, അവർ സ്വന്തം നാശം വരുത്തി. അതേപോലെ മറ്റുള്ളവരെ നശിപ്പിക്കാനും ഉപദ്രവിക്കാനും ആണ് അവരതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ് ഭഗവാൻ പറയുന്നത്, അതൊക്കെ എന്താണ്, അവർ വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതൊക്കെ എന്താണ്, താമസ കർമ്മങ്ങൾ എന്ന് ഭഗവാൻ പറയാണ്. ഇനിയിപ്പോ ഭഗവാൻ ബുദ്ധിയെ കുറിച്ച് പറയണം. 3 രീതിയിലുള്ള ബുദ്ധിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. കുന്തി പുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തത് എന്തെന്നും, പിന്നെ ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തത് എന്തെന്നും, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്തെന്നും
എല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധി. അതായത് ബുദ്ധി നമ്മൾ പറഞ്ഞില്ലേ, എപ്പോഴും ഭഗവാൻ പറയണ്ടേ, മനസ്സും ബുദ്ധിയും നമ്മൾ ഭഗവാനിൽ വ്യാപരിക്കണം. കാരണം നമ്മൾ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, മനസ്സും ബുദ്ധി കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇത് ഭഗവാനിൽ നമ്മൾ വ്യാപരിക്കണം. അപ്പൊ ഇപ്പൊ 3 രീതിയിലുള്ള ബുദ്ധിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ്. എന്താണ് ഇപ്പൊ പറയുന്നത്? അതായത് ആരാണോ ആർക്കാണോ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാൻ പാടില്ലാത്തത് എന്താണ്, പിന്നെ നമ്മൾ ഈ ഭൗതിക ബന്ധത്തിൽ കൊടുക്കുന്നത് എന്താണ്, പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ മോക്ഷത്തിന് കാരണം എന്താണ്, ഇതൊക്കെ അറിയുന്ന ഒരാൾ എന്താണ്, സാത്വികമായ ബുദ്ധി ഉണ്ടെന്ന് ആ വ്യക്തിക്ക് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് ഈ ബുദ്ധി കിട്ടുന്നത്? അതായത് ധർമ്മഗ്രന്ഥങ്ങൾ, അതായത് ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ബുദ്ധി നമുക്ക് കിട്ടുക, സാത്വിക ബുദ്ധി. അത് എങ്ങനെ കിട്ടും? നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. ആ ഗുരുവിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഈ സാത്വിക ബുദ്ധി മനസ്സിലാവും. അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത് ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, ഇത് ചെയ്താൽ തെറ്റാണ്, ഇങ്ങനെ ചെയ്താൽ അത് നമ്മളെ ബന്ധിപ്പിക്കുകയാണ്. 3 ഗുണങ്ങളുണ്ട്. നമ്മൾ ഏതെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ ബന്ധിച്ച് നമ്മളിവിടെ വെക്കും. നമ്മൾ പറഞ്ഞില്ലേ, മത്സരം നടന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോ സത്വഗുണം, ചിലപ്പോ രജോ ഗുണം, ചിലപ്പോ തമോ ഗുണം. അപ്പൊ ഈ മത്സരങ്ങളെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ബന്ധിപ്പിക്കുകയാണ് അതിവിടെ. അതിന് കാരണം എന്താ? ഇനിയിപ്പോ എനിക്ക് ഇവിടുന്ന് മോക്ഷം വേണം, അതായത് ഗുണാതീതനായിട്ട് ഞാൻ നിൽക്കണം, എങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ അറിവ് എവിടുന്നാ കിട്ടുക? നമുക്ക് ആ ഗുരുവിൽ നിന്ന്. കാരണം അവര് സത്യത്തെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരാണ്, സത്യത്തെ കണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് അവർ നമുക്ക് ജ്ഞാനം ഉപദേശിച്ചു തരും. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇതൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? അത് നമ്മൾ ആ ഗുരുവിനെ അന്വേഷിച്ചു പോകുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ രീതിയിൽ നമുക്കൊരു ബുദ്ധി സാത്വികമായിട്ട് കിട്ടുന്നത്. പിന്നെ രാജസീയമായ ബുദ്ധി എങ്ങനെയാണ്? പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് വേർതിരിച്ച് അറിയാനാവാത്ത ഒരു ബുദ്ധിയാണ് രാജസ ബുദ്ധി. നമ്മൾ പറഞ്ഞില്ലേ, ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാത്ത ബുദ്ധി. അതായത് നല്ലതേതാ, ചീത്തതേതാ, ഇത് ചെയ്യണോ, ഇത് ചെയ്യാൻ പാടില്ലേ, ഇതിങ്ങനെ ധർമ്മശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, പറഞ്ഞിട്ടില്ലേ, ഇത് ഞാൻ ചെയ്ത ധർമ്മമാണോ, ഇത് അധർമ്മമാണോ? ഇപ്പൊ നമുക്ക് എന്താ പറയാ, ധൃതരാഷ്ട്രനെ എടുത്തു നോക്കുക, അല്ലെങ്കിൽ ദുര്യോധനെ എടുത്തു നോക്കുക. അവർക്ക് ധർമ്മം എന്താ അധർമ്മം എന്താന്ന് പോലും അറിയുന്നില്ല, അല്ലെ? അവര് ചെയ്യുന്നത് അധർമ്മമാണോ ധർമ്മമാണോ എന്ന് പോലും അവർക്ക് അറിയുന്നില്ല. പക്ഷെ അവർ അധർമ്മത്തിന്റെ വഴിയിൽ നിന്നുകൊണ്ട് അവരെന്താ ചിന്തിക്കും? ഞാൻ ചെയ്യുന്നതെല്ലാം ധർമ്മമാണെന്ന് അവർ ചിന്തിക്കും. അത് അവരുടെ വ്യാമോഹം, അത് കാരണമാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ ധർമ്മത്തിന്റെ ശരിയായ ഒരു ജ്ഞാനം അവർക്കില്ല. അപ്പൊ അതാണ് ധർമ്മം എന്താണോ അധർമ്മം എന്താണോ, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള വേർതിരിക്കാനുള്ള ഒരു അറിവ് അവർക്ക് ഉണ്ടായിരിക്കില്ല. അതാണ് ഇത് പറയുന്നത് രാജസമായ ധർമ്മം എന്താ പറയുക, രാജസമായ ബുദ്ധി. പിന്നെ ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പൊ ഇവിടെ താമസത്തിൽ എന്താ? ധർമ്മത്തെ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ധർമ്മം എന്ന് വിചാരിക്കുന്നത് നമ്മൾ എന്ത് വിചാരിക്കും? ധർമ്മമായ കാര്യങ്ങളെ നമ്മൾ അധർമ്മം എന്ന് വിചാരിക്കും. പിന്നെ ധർമ്മമല്ലാത്ത അധർമ്മത്തെ നമ്മൾ ധർമ്മം എന്ന് കരുതും. അപ്പൊ നേരെ തിരിച്ചാണിത്. അപ്പൊ ധർമ്മത്തെ അധർമ്മത്തെ ധർമ്മമായും കരുതി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? താമസം. അത് തെറ്റായ വഴിക്ക് നമ്മളെ നയിക്കുകയാണ്. അത് താമസമായിട്ടുള്ള കാര്യങ്ങളാണ്. സദാ തെറ്റായ വഴിക്ക് അത് നമ്മളെ നയിക്കും. ബ്രഹ്മഭൂതാ പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭത്തെ പരാം. ഈ എന്താ പറയുക, ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമാഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാള് വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ ബ്രഹ്മഭൂത അവസ്ഥയെ കുറിച്ച് പറയാണ്. അപ്പൊ ബ്രഹ്മഭൂതം നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ പഠിച്ചു. ബ്രഹ്മനിർവാണം, അതായത് ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. പക്ഷെ അത് നമ്മൾ വേറെ ഒരു ലോകത്തൊന്നും പോകുന്നില്ല, ഇതേ ലോകത്തിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഗുണങ്ങൾക്ക് നമ്മൾ അതീതരായിട്ട് നിൽക്കുമ്പോൾ, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് ബ്രഹ്മഭൂത അവസ്ഥ. എന്താണ്? അതായത് അവർക്ക് എന്താണ്, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും? അവർക്ക് ഈശ്വരനിൽ അവർക്ക് പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും. ആധ്യാത്മിക അവസ്ഥയിൽ അവർക്ക് എന്താണ് എത്തിച്ചേരുമ്പോൾ അത് പരബ്രഹ്മ സാക്ഷാത്കാരമാണ്. അത് അവർക്ക് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളാണ്. അവർക്ക് എന്താണ്? എപ്പോഴും ആനന്ദം അനുഭവിക്കും. കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉൾവലിഞ്ഞിരിക്കും. അതായത് നമ്മൾ പറഞ്ഞില്ലേ, സ്ഥിതപ്രജ്ഞൻ, അതായത് എന്താ പറയുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മാറ്റാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അവയിൽ നിന്ന് മാറ്റി പിന്തിരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇവർക്ക് എന്താണ്? എപ്പോഴും ആനന്ദം ഉണ്ടായിരിക്കും. അവർ ഈ ഭൗതിക ബന്ധനങ്ങളിൽ ഇടപെടുന്നില്ല. അതായത് അവർക്ക് ഇങ്ങനെയുള്ള കർമ്മത്തിൽ അവർ ഇടപെടുന്നില്ല. ഏത് കർമ്മം പ്രതിപ്രവർത്തനങ്ങളെ സൃഷ്ടിക്കുന്നുവോ ആ കർമ്മങ്ങളിലൊന്നും അവർ ഇടപെടുന്നില്ല. അയാൾക്ക് ദുഃഖമില്ല. കാരണം ദുഃഖം എപ്പോഴാണ്? നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചത് കിട്ടുന്നില്ല, അപ്പോൾ നമുക്ക് ദുഃഖം വരും. നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, നമ്മൾ ഒരുപാട് സങ്കല്പങ്ങളുണ്ട് നമുക്കല്ലേ, അതുപോലെ നമ്മുടെ ജീവിതം നടന്നില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ദുഃഖം വരും. അപ്പൊ ഈ ആഗ്രഹങ്ങളും ഇല്ല അവർക്ക് എന്താണ്? ആഗ്രഹങ്ങളും ഇല്ല. സർവ്വ
സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ്. ഇപ്പൊ അവർക്ക് എന്താണ്, ഒരു നായയെ കാണുമ്പോഴും ഒരു പുലിയെ കാണുമ്പോൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ ഒരു പുഴുവിനെ കാണുമ്പോഴും അവർക്ക് എന്താണ് ഒരേ ഭാവന. കാരണം എന്താണ്, ഇതില് എന്താ പറയാ, ഉത്കൃഷ്ടമായതോ അധമമായതോ ഒന്നും അവർ വേർതിരിക്കുന്നില്ല. അവരൊരിക്കലും ചിന്തിക്കുന്നില്ല മനുഷ്യ ശരീരം ഉത്കൃഷ്ടമായതും മറ്റുള്ള ശരീരങ്ങൾ അധമമായത്. അധമമായത് എപ്പോഴാണ് ആവുക? നമുക്കിപ്പം നമ്മൾ ഉത്കൃഷ്ടമാണെന്ന് നമ്മൾ വിചാരിക്കുക എപ്പോഴാണ്? അതായത് നമ്മൾ അവരെക്കാൾ ഒരു ബുദ്ധിശക്തി നമുക്ക് കൂടുതലുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അവരെക്കാൾ ഉത്കൃഷ്ടമാണ്. പക്ഷെ നമ്മളത് പെരുമാറ്റത്തിൽ കൊണ്ടുവരണം, സ്വഭാവത്തിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്താണ് കാര്യം? അല്ലെങ്കിൽ നമുക്ക് ആ ബുദ്ധി, ഉത്കൃഷ്ട ബുദ്ധി ഭഗവാൻ നൽകിയിട്ടും ഒരു വ്യത്യാസമില്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ജ്ഞാനം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, അല്ലെ? അപ്പൊ ആ ബുദ്ധി നമ്മൾ ആക്കണമെങ്കിൽ നമ്മൾ അവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആ ധർമ്മം അനുഷ്ഠിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളും ആ മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ ഇവിടെ ഈ ഒരു ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയ വ്യക്തിക്ക് എന്താണ് സമഭാവന? കാരണം എന്താണ്, എല്ലാരെയും കാണുമ്പോഴറിയാം, അതായത് എല്ലാവരിലും ഭഗവാൻ പരമാത്മാ രൂപത്തിൽ വസിക്കുന്നുണ്ട്. ആരെയും അനാവശ്യമായി ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഹിംസിക്കാനോ ഒന്നും അദ്ദേഹം തുനിയില്ല. അതാണ് സമഭാവന ഉണ്ടായിരിക്കും. പിന്നെ ഈ നിലയിൽ അയാള് വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. വിശുദ്ധ ഭക്തി നമ്മൾ പറഞ്ഞില്ലേ, സത്വഗുണ രജോ ഗുണ തമോ ഗുണ. സത്വഗുണത്തിൽ ദേവന്മാരെ ആരാധിക്കുന്നു, രജോ ഗുണത്തിൽ എന്താ പ്രതാപിയായ മനുഷ്യന്മാരെ അസുരന്മാരെ, പിന്നെ തമോ ഗുണത്തിൽ ഭൂതപ്രേത പിശാചുകളെ. പക്ഷെ വിശുദ്ധ സത്വത്തിൽ ആരെ ആരാധിക്കാൻ പറ്റും? നമുക്ക് ഭഗവാനെ. അപ്പൊ വിശുദ്ധ ഭക്തിയോടെ, അതായത് 3 ഗുണങ്ങൾക്കും നമ്മൾ അതീതരായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവത് സേവനത്തിൽ നമുക്ക് എന്താ പറയാ, മുഴുകിയിരിക്കാൻ കഴിയുള്ളൂ. അതാണ്. പിന്നെ ഇപ്പൊ ഈ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുന്ന ഒരാളുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയായിരിക്കും? അയാളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് വിഷപ്പല്ലുകൾ ഇല്ലാത്ത ഒരു സർപ്പത്തെ പോലെ. ഇപ്പൊ സർപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കുന്നത് എന്താണ്? ആ വിഷപ്പല്ലുകൾ ഉള്ളപ്പോ, അല്ലെ? അതിന് ആ വിഷപ്പല്ലുകൾ എടുത്തു കഴിഞ്ഞാൽ, മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സർപ്പത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെയാണ് ഇദ്ദേഹത്തിന്റെ, അതായത് ബ്രഹ്മഭൂത അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളും. ആ ഇന്ദ്രിയങ്ങൾ എന്താണ്? വിഷപ്പല്ലുകൾ ഇല്ലാത്ത സർപ്പങ്ങളെ പോലെ. അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇല്ലാതാക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളുണ്ട്, 5 വിഷയങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന് പറയുമ്പോൾ അതിന് രൂപ, രസ, ഗന്ധ, സ്പർശ, ഇതൊക്കെ ഉണ്ട്, ശബ്ദ, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊക്കെ എന്താണ്? വിഷപ്പല്ല് എടുത്തു കഴിഞ്ഞാൽ എന്താണ്? അത് പിന്നെ അറിയാം, ഒന്നും നമുക്ക് പേടിക്കാനില്ല. അതേപോലെ ഉൾവലിഞ്ഞിരിക്കുന്ന ഇന്ദ്രിയങ്ങളായിരിക്കും ഇവരുടെ എന്താ പറയാ, ബ്രഹ്മഭൂത അവസ്ഥയിൽ ഇരിക്കുന്നവർക്ക്. നമുക്കൊന്നും ആ ഇന്ദ്രിയങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് പറയുന്നത്. ഭക്ത്യാ മാമഭിജാനാതി യാവന്യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്താ പറയാ, ഞാൻ ആരെന്ന്, പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭക്ത്യാ മാം അഭിജാനായിട്ട്. അതെ, ഭക്തി കൊണ്ട് മാത്രം. നമ്മൾ ഇത് പലപ്പോഴും എല്ലാ ശ്ലോകത്തിലും കേൾക്കാറുണ്ട്, അല്ലെ? ഭഗവാൻ ഇത് ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്, ഭക്ത്യാമാം ഭക്ത്യാമാം. 9-ാം അധ്യായത്തിൽ നമ്മൾ കേട്ടു, അല്ലെ? എനിക്ക് ഒരു പത്രമോ ഇലയോ പുഷ്പമോ എന്ത് വേണമെങ്കിലും തന്നോ, പഴമോ ജലമോ, പക്ഷെ എങ്ങനെ? ഭക്ത്യാമാം പ്രയച്ഛതി. അത് പറയുന്നത് ഭക്തി കൊണ്ട് മാത്രം, എന്താ പറയാ, ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടും ഭക്തി കൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. അല്ലാണ്ട് ഭഗവാനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോ ശബരി എന്ത് ചെയ്തു? ശബരി ശ്രീരാമന് കാട്ടിൽ വന്ന് കണ്ടപ്പോ എന്താണ് കൊടുത്തിരുന്നത്? എച്ചിലാക്കിയിട്ടുള്ള പഴങ്ങളല്ല കൊടുത്തിരുന്നത്. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ശ്രീരാമന് കൊടുത്തിരുന്നത്. പക്ഷെ ഭഗവാൻ അത് സ്വീകരിച്ചു. കാരണം എന്താന്ന് വെച്ചാൽ അത് ഭഗവാൻ എന്താ നോക്കുന്നത്? ഭാവം മാത്രം. അതായത് അത്രയും ഭക്തി ഉണ്ടായിരുന്നു. ആ ഭക്തി ഉള്ളത് കൊണ്ട് ഭഗവാൻ അത് സ്വീകരിച്ചു. അതേപോലെ ഇവിടെ ചിത്രത്തിൽ ആരാ കാണുന്നത്? ഗജേന്ദ്ര എന്താണ്? ആനയാണ്. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു? അതിന്റെ കഴിഞ്ഞ ജന്മത്തിൽ ഒരു രാജാവായിരുന്നു. പക്ഷെ രാജാവായിട്ട് പോലും ഒരു മാനിനോടുള്ള ആ ആകർഷണം കൊണ്ട് ആ ജീവിതം നഷ്ടപ്പെടുത്തി. അവസാനം അത് പിന്നീട് എന്താ പറയാ, അല്ല ഭരതരാഷ്ട്ര, അതല്ല. ഇത് ഗജേന്ദ്ര എന്ന് പറഞ്ഞ ഇന്ദ്രദ്യുമ്ന എന്നുള്ള ഒരു രാജാവാണ്. ഒരു ശാപം മൂലം ആനയായതാ. അപ്പൊ ആനയായി കഴിഞ്ഞപ്പോ എന്താണ്? ഭഗവാൻ ആ ഒരുപാട് ഭക്തി ചെയ്തത് കൊണ്ട് ആ രാജാവിന് ഓർമ്മശക്തി കൊടുത്തു. ആ ഗജേന്ദ്രന്റെ ശരീരത്തിൽ ഒരുപാട് ഓർമ്മശക്തി കൊടുത്തു ഭഗവാൻ. അപ്പൊ എന്താണ്? ഗജേന്ദ്രന്റെ ആ ഒരു രൂപത്തിൽ തന്നെ, അത് മനുഷ്യ ശരീരമല്ല, ഒരു മൃഗത്തിന്റെ ശരീരമാണ് എങ്കിലും ആ പഴയ കാലം ചെയ്ത ആ ഭക്തിയുടെ ഓർമ്മ കിട്ടിയപ്പോൾ എന്താണ്? ഗജേന്ദ്രൻ സ്തുതി പാടുകയാണ്, ഭഗവാനെ വിളിച്ച് ആ ദുഃഖത്തിൽ ഭഗവാനെ വിളിക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ദുഃഖത്തിന് ഒരു ഉദാഹരണം ഗജേന്ദ്രനാണ്.
അപ്പൊ അങ്ങനെ എന്താണ്, ആ കുളത്തിലെ ഒരു പുഷ്പം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ സ്തുതി പാടുമ്പോൾ ആരാ വരുന്നത്, ഭഗവാൻ സ്വയം ഇറങ്ങി വരികയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഭക്തി കൊണ്ട് എന്ത് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കാൻ ഭഗവാൻ ഓടി വരും. അപ്പൊ ഭഗവാൻ പറയണ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ എന്നെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സത്യം അറിയാൻ കഴിയൂ. അല്ലാത്തവർക്ക് ഇത് ഭഗവാൻ ഒരു നിഗൂഢമായ ഒരു രഹസ്യമായി തന്നെ ഇരിക്കും. നമ്മുടെ ഒരു സംശയദൃഷ്ടി അല്ലെങ്കിൽ നമ്മുടെ ഊഹാപോഹങ്ങൾക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടെ അല്പബുദ്ധി കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു ഗുരു വേണം. ഗുരുവിന്റെ കണ്ണിലൂടെ, അതായത് ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാൻ ആരാണ്, ഭഗവാന്റെ ശക്തികൾ എന്താണ്, ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികൾ എന്താ, ഈ ഭഗവത്ഗീത വായിക്കുമ്പോഴല്ലേ നമുക്ക് ഭഗവാൻ മനസ്സിലാക്കി തരും. അതിലെല്ലാം പറയുന്നുണ്ട് ഭഗവാനെ പ്രാപിക്കുക എങ്ങനെയാന്നുള്ളതൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ, ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്ത എന്റെ അടുത്തേക്ക് വരാം, ഇങ്ങനെ ചെയ്ത എന്റെ അടുത്തേക്ക് എന്നെ പ്രാപിക്കാം, ഇങ്ങനെയൊക്കെ വഴികൾ പറഞ്ഞു തരുന്നു ഭഗവാൻ അല്ലെ. ആ കാരണം എന്താണ്, ഭഗവാൻ നമുക്ക് ഒരു അച്ഛനെ പോലെ അല്ലെ, അച്ഛനെ പോലെ നമ്മുടെ ആ ലോകത്തേക്ക്, ഭഗവാന്റെ ധാമത്തേക്ക് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ നിർദ്ദേശങ്ങൾ, ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആ നിർദ്ദേശങ്ങളൊക്കെ എന്താ പറയാ അനുസരിക്കുന്ന ഒരു ആളായിരിക്കും. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ. അല്ലാത്തവർക്ക് ഭഗവാനെ നമ്മുടെ ലൗകികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ ഭക്തി കൊണ്ട് മാത്രം. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റും. അപ്പൊ എന്താണ്, നമ്മൾ ഭക്തി മനസ്സിലാക്കി ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാന്റെ കാര്യത്തിൽ ഏർപ്പെടും. അതായത് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടും. അതായത് ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ആ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ എന്താണ്, നമുക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. കാരണം പൂർണ്ണ ബോധം വരണം നമുക്ക് ഭഗവാൻ ആരാന്നുള്ളത്. അപ്പൊ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ വിശതേ തദനന്തരം, അതായത് ഉൾപോകുന്നു, അതായത് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയാ, മായാവത ആൾക്കാർ, അതായത് നമ്മൾ പറയില്ലേ ബ്രഹ്മസായുജ്യം, അവർ പറയുന്നില്ലേ ഭഗവാന്റെ വ്യക്തിശൂന്യമായ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം അല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താ, നമുക്ക് എന്താ പറയാ, നമ്മുടെ ഈ ഭൗതിക ശരീരം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഒരു ആധ്യാത്മിക ശരീരം കിട്ടും. ആ ആധ്യാത്മിക ശരീരം കിട്ടി നമ്മൾ ഭഗവാന്റെ ലോകത്ത്, നമ്മൾ പറഞ്ഞില്ലേ ഗോലോക വൃന്ദാവനം, ആ ധാമത്തിൽ എത്തുമ്പോൾ നമ്മുടെ ആ എന്താ പറയാ, ആ ഒരു നമ്മുടെ ആ സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഭഗവാനെ സേവനം അനുഷ്ഠിക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത് വിശത്തെ തദനന്തരം. അല്ലാതെ നമുക്ക് വ്യക്തിത്വം നഷ്ടപ്പെടും, നമ്മൾ ഭഗവാന്റെ ആ വെളിച്ചത്തിൽ നമ്മൾ ലീനമായി പോകും, അതൊന്നുമല്ല. നമ്മുടെ ആ വ്യക്തിത്വം ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ, ഒരു പച്ചക്കിളി ഒരു പച്ച മരത്തിൽ പോകുമ്പോൾ ആ പച്ചക്കിളി മരത്തിന്റെ കൂടെ ഒന്നായി അല്ലെങ്കിൽ മരത്തിൽ ഒന്നായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പച്ചക്കിളി പച്ച മരത്തിൽ പോകുമ്പോൾ നമുക്ക് കാണുകയില്ല ഒരു പക്ഷെ അത് അവിടെ നിൽക്കുമ്പോൾ എന്താ ചെയ്യണത്, പഴങ്ങൾ ആസ്വദിക്കാനാണ് അവിടെ പോകുന്നത്. അതേപോലെ നമ്മൾ ഭഗവാന്റെ അടുത്ത് നിത്യ സേവനം അനുഷ്ഠിക്കാനാണ് ഭഗവാന്റെ അടുത്തേക്ക്, കാരണം നമ്മൾ നിത്യദാസരാണ് ഭഗവാൻ യജമാനനും നമ്മൾ സേവകരാണ്. അപ്പൊ സേവനം അനുഷ്ഠിക്കാൻ നമ്മുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ അവിടെ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെയാണ് ഈ ഒരു പക്ഷി അവിടെ എന്താ പറയാ, ആ മരത്തിലേക്ക് പോകുമ്പോൾ പഴങ്ങൾ കഴിക്കാനാണ്, അല്ലാണ്ട് മരത്തിൽ ഒന്നായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഇവിടെ വിശത്തെ തദനന്തരം എന്ന് ഉദ്ദേശിക്കുന്നത്. സർവകർമ്മണ്യാപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരം ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് എത്ര തവണ ഭഗവാൻ ഉറപ്പു തരുന്നു അല്ലെ, ആ മാമാപി എന്താ പറയാ, മദ്വ്യപാശ്രയ എന്ന് പറഞ്ഞ എന്നെ ആശ്രയിച്ചുകൊണ്ട് പരമപുരുഷന്റെ ആ സംരക്ഷണത്തിൽ, അതായത് ഭഗവാൻ പറയുന്നു ഞാൻ സംരക്ഷണം കൊടുക്കുന്നു. ഭഗവാന്റെ എനർജികൾ നമുക്കറിയാലേ, അധമശക്തിയായ ഭൗതിക പ്രകൃതിയുണ്ട്, മായാദേവി മായശക്തി, പക്ഷെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുണ്ട്. പക്ഷെ ആ സംരക്ഷണത്തിലാണ് ഭഗവാന്റെ ഭക്തന്മാര്. ഭഗവാൻ പറഞ്ഞില്ലേ ദൈവീ പ്രകൃതി ആശ്രിതാഹ, മഹാത്മാക്കൾക്ക് എന്താണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ അന്തരംഗ ശക്തി സംരക്ഷണം നൽകുന്നു. ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടാലും എന്താണ്, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന, അതായത് നമ്മൾ പറയുന്നില്ലേ ഭഗവാനിൽ മാത്രം ശരണം പ്രാപിച്ചാൽ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഏ യഥാമാം പ്രപദ്യന്തെ, നമ്മൾ എത്രത്തോളം ഭഗവാനെ ശരണം പ്രാപിക്കുന്നു അത്രത്തോളം ഭഗവാൻ നമ്മളെ മനസ്സിലാക്കുന്നു, നമുക്ക് ആ സംരക്ഷണം നൽകുന്നു. വിശുദ്ധ ഭക്തന് തന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരം ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കുന്നു. ഭഗവാന്റെ ധാമം ശാശ്വതമായ ധാമമാണ്. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഭഗവാനെ ആ രീതിയിൽ നമ്മൾ ശരണം പ്രാപിച്ചിരിക്കണം എന്ന് ഇവിടെ പറഞ്ഞു തരണം.
ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയാ, നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം ഭഗവാൻ അകറ്റിത്തരും. എങ്ങനെയെന്ന് വെച്ചാല് നമ്മൾ പോലും അറിയില്ല. അതായത് നമ്മൾ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും കഴിഞ്ഞ ജന്മത്തില്. പക്ഷെ അതിന്റെ ഫലങ്ങളൊക്കെ നമ്മൾ ഈ ജന്മത്തിൽ ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ എങ്കിലും ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ എന്താണ്, അതിന്റെ തീവ്രത ഭഗവാൻ കുറച്ചു തരും. കാരണം ഭഗവാന്റെ സംരക്ഷണത്താലാണ്. ജീവിതത്തിൽ വരുന്ന ഓരോ നമുക്ക് ബുദ്ധിമുട്ടുകളും നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, പരീക്ഷണങ്ങളായിട്ട് സ്വീകരിച്ച് നമ്മൾ അത് ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റെപ്പാണെന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മൾ അത് പിന്തിരിയരുത്. ഭക്തിയിൽ നിന്ന് നമ്മൾ പിന്തിരിയാൻ പാടില്ല. മച്ചിത്ത സർവ ദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്വം അഹങ്കാരാൻ നാശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ബദ്ധജീവിതത്തിന്റെ ക്ലേശങ്ങൾ നമ്മൾ പറഞ്ഞു, ആധ്യാത്മിക, ആദി ഭൗതിക, ആദിദൈവിക ക്ലേശങ്ങളുണ്ട് നമുക്ക്. ആ ക്ലേശങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിയണമെങ്കിൽ ഭഗവാനെ നമ്മൾ എന്താണ്, നമ്മൾ അറിയണം, മനസ്സിലാക്കണം ഭഗവാൻ ആരാണെന്നും. ഭഗവാന്റെ ആ മനസ്സിലാക്കി കഴിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് മുക്ത ജീവിതത്തിലെ അവസ്ഥയിലേക്ക് കഴിയാം. ബദ്ധജീവം എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നത് കൊണ്ടാണ് ബദ്ധജീവം. പക്ഷെ ആ ബദ്ധാവസ്ഥ നീങ്ങണമെങ്കിൽ ആ 3 ഗുണങ്ങൾക്കും നമ്മൾ അതീതരായിട്ട് നിൽക്കണം. അതെങ്ങനെ കഴിയും? ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ മാത്രമാണ് കഴിയുക. ഈ ബോധത്തോടെ പ്രവർത്തിക്കാതെ നിത്യ അഹങ്കാരം കൊണ്ട് ആരെങ്കിലും എന്താ ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാൽ എന്താണ്, നാശമാണ് ഫലം. അപ്പൊ ഈ ചിത്രത്തിൽ ആരെ കാണുന്ന ഒരു എന്താ പറയുക, ഇവര് സഹോദരങ്ങളാണ്, ജഗായ് മദായ് എന്ന സഹോദരങ്ങളാണ്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാൻ എന്താ ചെയ്തേ, ഈ എന്തിനാണ് അവതരിച്ചത്? കരുണ അവതാരമാണ് ഭഗവാൻ, രഹസ്യ അവതാരമാണ്. വന്നിട്ട് ഭഗവാൻ എന്താ ചെയ്തേ, ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് അറിവില്ല എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കണം എന്ന്. അതുകൊണ്ട് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം വന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാന്റെ കൂടെ സന്തത സഹചാരികളായിട്ട് 4 പേര് വന്നു അല്ലെ. ഗദാധര പണ്ഡിത, പിന്നെ എന്താ പറയാ അദ്വൈത, ശ്രീവാസ, പിന്നെ ബലറാം, അതായത് നിത്യാനന്ദ. അപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നവരാണ് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ ഉണ്ട്. അപ്പൊ അവിടെ താഴെ കിടക്കുന്നവരാണ് ജഗായ് മദായ് എന്നുള്ള ആ ചേട്ടനനിയനാണ്. അവർ രണ്ടുപേരും വളരെ ഹീനമായ കൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ഇപ്പോൾ ചൈതന്യ പ്രഭു അവതരിച്ച സമയത്ത്. അപ്പൊ ഈ നിത്യാനന്ദ പ്രഭു ഭഗവാന്റെ ആദേശം അനുസരിച്ച്, ആജ്ഞ അനുസരിച്ച് എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ പറയായിരുന്നു, എന്താണ്, കലിയുഗ ധർമ്മം ഹരിനാമമാണ്, കലിയുഗ ധർമ്മം ഹരിനാമ സങ്കീർത്തനയാണ്, ദയവായി ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലൂ, ദയവായി ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലൂ എന്ന് എല്ലാ വീടുകളിലും ചെന്ന് ഇങ്ങനെ പറയായിരുന്നു. ആര്? നിത്യാനന്ദ പ്രഭു. അത് വേറെ ആരുമല്ല, ബലരാമൻ. അങ്ങനെ പറയുമ്പോൾ ഇവര് എപ്പോഴും മദ്യപിച്ചിട്ടും മാംസം കഴിച്ചുകൊണ്ടും അങ്ങനെ വേണ്ടാത്ത കൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ഈ രണ്ടുപേരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം എന്താ പറയാ, ഈ നിത്യാനന്ദ പ്രഭു അവരുടെ അടുത്തേക്ക് പോയി ഹരേ കൃഷ്ണ മന്ത്രം പറയാൻ പറഞ്ഞപ്പോൾ അവരെന്താ ചെയ്ത്, ദേഷ്യം വന്നിട്ട് ആ ഒരു എന്താ പറയാ ഒരു സാധനം എടുത്ത് എന്താ പറയാ നിത്യാനന്ദ പ്രഭുവിന്റെ തലക്കടിച്ചു. അങ്ങനെ അടിക്കുമ്പോൾ ആ രക്തം വരികയാണ്, നിത്യാനന്ദ പ്രഭുവിന്റെ രക്തം വരുമ്പോൾ അത് ഉടനടി ഭഗവാന് മനസ്സിലാവാണ്, ആര്? ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലാവാണ്. അങ്ങനെ മനസ്സിലാകുമ്പോൾ ഉടനടി ഭഗവാൻ അവിടെ വന്ന് അവിടെ ആ സ്ഥലത്ത് എത്തി സുദർശനം ചക്രം വിളിക്കുകയാണ്. സുദർശനം ചക്രം വരികയാണ്. കാരണം ഭഗവാനെ എന്ത് വേണമെങ്കിലും നമ്മൾ പറഞ്ഞാൽ സഹിക്കും. പക്ഷെ ഭഗവാന്റെ ഭക്തനെ തൊട്ട് കളിച്ചാൽ ഭഗവാൻ സഹിക്കില്ല. നമുക്ക് മനസ്സിലായി അംബരീഷ് മഹാരാജാവിന്റെ കഥയിൽ നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഭഗവാന്റെ ദുർവാസ മുനി എന്തൊക്കെ ചെയ്താലും അംബരീഷ് മഹാരാജാവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല അല്ലെ. അതാണ് ഭഗവാൻ ഭക്തൻ. അതായത് അതേപോലെ പ്രഹ്ലാദ മഹാരാജാവിനെ സ്വന്തം അച്ഛന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എത്ര വധിക്കാൻ ശ്രമിച്ചാലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഭഗവാന്റെ ഭക്തരെ തൊട്ട് കളിക്കാൻ പറ്റില്ല. കാരണം അത്രയും പ്രൊട്ടക്ഷൻ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉണ്ടായിരിക്കും. അതേപോലെ ഉടനടി ഭഗവാൻ അവിടെ എത്തി സുദർശന ചക്രം എടുക്കുമ്പോഴത്തേക്കും ബലരാമനായ നിത്യാനന്ദ പ്രഭു തടയാണ്. അതായത് ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാനെ ഈ എന്താ പറയുക കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം എന്താണ്? രഹസ്യമായ അവതാരമാണ്, കരുണ അവതാരമാണ്. എല്ലാവർക്കും നമ്മൾ കരുണ കൊടുക്കാനാണ് അവതരിച്ചിട്ടുള്ളത്. നമുക്ക് ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞപ്പോ ഭഗവാന്റെ ആ സുദർശനം ചക്രം പിൻവാങ്ങി ഭഗവാൻ. പക്ഷെ അപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് മനസ്സിലാവണേ, ആർക്ക്? ഈ മദായി എന്നുള്ള ആ വ്യക്തിക്ക് മനസ്സിലായി ഭഗവാൻ ആരാണെന്ന്. ആ ചൈതന്യ രൂപത്തിലുള്ളത് സ്വയം ഭഗവാൻ തന്നെ എന്ന് മനസ്സിലാകുമ്പോൾ ഭഗവാന്റെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പോലും എന്താ പറയുക ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയാണ്. അനുസരിച്ചില്ലെങ്കിൽ, ഭഗവാന്റെ അഭിമതം അനുസരിച്ചില്ലെങ്കിൽ, നമ്മുടെ മിഥ്യ അഹങ്കാരം നമ്മൾ എന്താ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ എന്താണ് അവസ്ഥ? നാശമാണ് നമ്മൾക്ക് കിട്ടുന്ന ഫലം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും
ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭ്രാമയാൻ സർവഭൂതാനി. ഇപ്പൊ എന്താ പറയുന്നത്? എല്ലാ ഓരോ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യനാട് 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. പക്ഷെ ഈ 84 ജീവജാലങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ആത്മാവിന്റെ കൂടെ പരമാത്മാവായിട്ട് നിൽക്കാണ്. അപ്പൊ ഭഗവാൻ പറയണ ഒരു യന്ത്രം എന്ന പോലെ ഭഗവാൻ, കാരണം നമുക്ക് ഭൗതിക പ്രകൃതി നമ്മളെ സൃഷ്ടിക്കുന്നു. എങ്ങനെ നമുക്ക് ഒരു ജന്മം തരുന്നത് അമ്മ എന്ന പോലെ ഭൗതിക പ്രകൃതിയാണ്. പക്ഷെ അച്ഛനാരാണ്? ആ ബീജം നൽകിയ പിതാവാരാണ്? ഭഗവാൻ തന്നെയാകുന്നു. ഭഗവാൻ ബീജപ്രദ പിതാവെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ പരമപുരുഷൻ എന്താണ്? ആ പരമപുരുഷന്റെ ആജ്ഞ അനുസാരം ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന ആ അമ്മ നമുക്കൊരു ഓരോ ജന്മങ്ങൾ തരുന്നു. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പൊ ഈ ഭൗതികതയിൽ എന്താണ്? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഈ യന്ത്രങ്ങളാണ്. നമ്മളെല്ലാവരും എന്താണ്? ഒരു യന്ത്രം പോലെ. അതായത് അത് മനുഷ്യനായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, എല്ലാവരും ഒരു യന്ത്രം പോലെയാണ് നമ്മൾ നടക്കുന്നത്, നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ്? യന്ത്രങ്ങളെ പോലെ. ആ യന്ത്രത്തെ നടത്തുന്നത് എന്താണ്? ഉള്ളിലിരുന്നു കൊണ്ട് അത് ജീവാത്മാവാണ്. ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ നമ്മളൊക്കെ നടക്കുന്നതും നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു യന്ത്രം നടക്കുന്ന പോലെ, യന്ത്രം എന്ന പോലെ. ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, യന്ത്രാരൂഢാനി മായയാ. അതാ പറയുന്നത്, ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എങ്ങനെ? എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ. ഇപ്പൊ നമുക്കൊരു ക്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ക്ലോക്കിൽ ഒരു ബാറ്ററി ഉണ്ടാവും അല്ലെ? ആ ബാറ്ററി നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാല് ക്ലോക്ക് നടക്കില്ല. അതേപോലെയാണ് നമ്മുടെ ഓരോ യന്ത്രങ്ങൾ. നമ്മളൊക്കെ ശരീരം എന്താണ്? ഒരു യന്ത്രങ്ങളെ പോലെയാണ്. യന്ത്രത്തിന്റെ ഉള്ളിൽ എന്തുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ അത് രണ്ടും ഇല്ലെങ്കിൽ എന്താണ്? നമ്മളൊക്കെ വേസ്റ്റ് അല്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതേപോലെ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ശരീരത്തിനെ പ്രവർത്തനാശീലമാക്കുന്നത് ഭഗവാനാണ്. അതാണ് പറയുന്നത് ഭഗവാൻ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മസമർപ്പണം ചെയ്ത് അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കുമെന്ന് പറയാണ്. ഇപ്പൊ ഇവിടെ എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? ഒരു ജഗന്നാഥ് പുരി, അതായത് നമ്മൾ പറയാം ഒറീസയിലെ ജഗന്നാഥ് പുരി എന്നുള്ള ഭഗവാനാണ്, അതായത് വിഗ്രഹമാണ്. അപ്പൊ ഇപ്പോഴും നമ്മൾ ജഗന്നാഥ് പുരി പോയാൽ ഭഗവാൻ ഈ രൂപത്തിലാണ് ഒറീസയിൽ ജഗന്നാഥ് പുരി ക്ഷേത്രത്തില് ഇങ്ങനെയാണ് ഭഗവാന്റെ രൂപം. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ 8 രീതിയിൽ വരാൻ പറ്റും. ഭഗവാൻ 8 രീതി പറഞ്ഞിട്ടുണ്ട്. അതായത് അംഗീകൃതമായിട്ടുള്ള രൂപങ്ങൾ ഭഗവാന്റെ ഏതാണ്? മരം കൊണ്ടുണ്ടാക്കിയതോ, ലോഹം കൊണ്ടുണ്ടാക്കിയതോ, മണ്ണ് കൊണ്ടുണ്ടാക്കിയതോ, ചിത്രമായാലും കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ 8 രീതിയിലാണ് ഭഗവാൻ നമുക്കൊരു സേവനം അനുഷ്ഠിക്കാനായിട്ട് നമുക്കൊരു അവസരം തരുന്നത്. അപ്പൊ ഇത് ദാരു ബ്രഹ്മ എന്ന് പറയുന്ന ഒരു ദിവ്യ മരം കൊണ്ട് ഉണ്ടാക്കിയ രൂപമാണ് ഈ ജഗന്നാഥ് പുരിയിലെ ഈ വിഗ്രഹം. അപ്പൊ അവിടെ എന്താണ്? നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഭഗവാന്റെ കൈകളും കാലുകളൊക്കെ ഉൾവലിഞ്ഞ അവസ്ഥയിലാണ് ഭഗവാന്റെ ഈ രൂപം. അതിൽ കണ്ണുകൾ വിടർന്ന കണ്ണുകളാണ്, ഒരുപാട് വലിയ കണ്ണുകളാണ് ഭഗവാന്റെ ഇത് ജഗന്നാഥ് പുരിയിലെ ഭഗവാന്റെ രൂപമാണ്. അപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ ഭഗവാന്റെ ആയെന്ന് വെച്ചാൽ, ഒരിക്കൽ ദ്വാരകയിലെ റാണി ആരാണ്? ഈ രുക്മിണി. ആ ഒരു ക്വീൻ, അതായത് ദ്വാരകയിലെ റാണി എന്താ പറയാ, രുക്മിണിക്ക് ഭഗവാന്റെ ഈ വൃന്ദാവന ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും ഒരു ആകാംക്ഷ ഉണ്ടായി. അപ്പോൾ എന്താണ്? രോഹിണി മാതാവിനോട് ചോദിക്കുകയാണ്, എന്താണ് കൃഷ്ണന്റെ ലീലകളൊക്കെ വൃന്ദാവനത്തിലെ? കാരണം ഭഗവാന് വൃന്ദാവനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. വൃന്ദാവനം വിട്ട് ഒരു നിമിഷം പോലും ഭഗവാൻ ചിന്തയില്ലാണ്ട് ഇരിക്കില്ല. അത്രയും പ്രിയമാണ് വൃന്ദാവനം എന്ന് പറയുന്നത് ഭഗവാന്. അപ്പോ ഈ എന്താ പറയാ, ദ്വാരകയിലെ ദ്വാരകാധീശനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. പക്ഷേ ഈ രുക്മിണി ദേവിക്ക് ആഗ്രഹം തോന്നുമ്പോൾ രോഹിണി മാത ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം, ഭഗവാന്റെ ലീലകൾ. ആ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഭഗവാന്റെ അനിയത്തി ആരാണ്? സുഭദ്ര. സുഭദ്ര വാതിൽക്കൽ നിൽക്കുകയാണ്. അതായത് കൃഷ്ണനും ബലരാമനും വരുന്നത് ഞാൻ പറയാ എന്നും പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താണ്? ഇങ്ങനെ എന്താ പറയാ, ബാല്യലീലകളൊക്കെ വൃന്ദാവനത്തിൽ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്? അവിടെ കൃഷ്ണനും ബലരാമനും എത്താണ്. അവിടെ എത്തുമ്പോൾ സ്വന്തം അവരുടെ ലീലകളൊക്കെ കേട്ട് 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 ഭഗവാൻ ഒരുപാട് എന്താ പറയാ, രോമാഞ്ചനം കൊള്ളാണ് ഭഗവാൻ. ഭഗവാന്റെ കാര്യങ്ങൾ തന്നെ കേട്ടിട്ട് ഭഗവാൻ രോമാഞ്ചം ഉണ്ടാകുകയാണ്. അത്രയ്ക്കും അധികം സന്തോഷവും ആ വിരഹവും എല്ലാം ഉണ്ടാവണം. കാരണം അവരെയൊക്കെ വിട്ടുനിന്ന ആ വിരഹവും ഉണ്ട് ഭഗവാന്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ കണ്ണുകളൊക്കെ വിടർന്ന ഒരു അവസ്ഥയിലാണ്, ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും എല്ലാം കണ്ണുകളൊക്കെ അങ്ങനെ വിടർന്ന ഒരു അവസ്ഥയിലായി. അങ്ങനെ ആ കൈകളും കാലുകളൊക്കെ അങ്ങനെ ഉൾവലിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഭഗവാൻ ആകുന്നത്. അപ്പൊ ഈ രൂപം കണ്ട നാരദ മഹർഷി പറയാണ്, ഇങ്ങനെ ഒരു എന്താ പറയാ, എന്നും കാണാത്ത, എപ്പോഴും കാണാത്ത ഒരു എന്താ പറയാ, അത്യത്ഭുതമായിട്ട് ഈ രൂപം കണ്ടപ്പോ നാരദ മഹർഷി പറയാണ്, ഭഗവാനെ ഈ രൂപത്തില് കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആരാധിക്കാൻ ഒരു അവസരം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെയാണ് ജഗന്നാഥപുരിയിലെ ഇപ്പോഴും ഈ രൂപത്തിലാണ് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ ഈ രൂപത്തിലാണ് നമുക്ക് ജഗന്നാഥപുരിയിൽ കാണാൻ കഴിയുന്നത്. അതാണിത്. അപ്പൊ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? രാജാവ്. ഇതാരാണ്? പ്രതാപരുദ്ര രാജാവാണ്. ഒറീസ
ഒറീസയിലെ രാജാവാണ്. ആ രാജാവ് എന്താ ചെയ്യണേ, ഈ ജഗന്നാഥ് പുരിയിൽ എപ്പോഴും കൊല്ലത്തിലൊരിക്കൽ ജഗന്നാഥ് രഥയാത്ര ഉണ്ടാവും. ആ രഥയാത്ര രഥം വരുമ്പോൾ ആ രാജവീഥിയെ അടിച്ചുവാരി ക്ലീൻ ആക്കുകയാണ്. ആര്? സ്വയം രാജാവാണ് ചെയ്യുന്നത്. അപ്പൊ അതാ ഭഗവാൻ രാജാവ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഭൗതികതയിൽ എന്താ പറയാ, നമ്മൾ എന്താണ് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എത്ര വലിയൊരു ആളായാലും, എത്ര പണം ഉണ്ടായാലും, നമ്മുടെ കയ്യിൽ എത്ര സമ്പത്ത് ഉണ്ടായാലും, എത്ര വിദ്യാഭ്യാസം നമുക്കുണ്ടായാലും, നമ്മൾ വലിയൊരു പൊസിഷനിൽ ഇരുന്നാലും, സ്ഥാനത്തിരുന്നാലും, നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു സാധാരണ ഒരു സേവകനാണ്. ആർക്ക്? ഭഗവാന്. അത് കാണിച്ചു കൊടുക്കുകയാണ് ഈ രാജാവ്. സ്വയം രാജാവാണ്. ആ രാജവിധി, അതായത് രഥം വരുന്ന ആ വഴിയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുകയാണ് രാജാവ്. അത് മറ്റുള്ളവർക്കും കൂടി ഒരു എന്താ പറയാ മാതൃകയാവാണ്. അതായത് നമ്മൾ പറയില്ലേ, യദ്യത് ആചരതി ശ്രേഷ്ഠ തത് ദേവേതരോ ജനാഹ. അതായത് എന്താ പറയുക, രാജാവ് എന്താണോ ചെയ്യുന്നത് ആ രാജ്യത്തിന്റെ പ്രജകൾ അത് തന്നെയല്ലേ ഫോളോ ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് രാജാവ് കാണിച്ചു കൊടുക്കാണ്, നമ്മൾ എത്ര വലിയ സ്ഥാനത്തിരുന്നാലും ഭഗവാന്റെ മുന്നിൽ നമ്മൾ വലിയ ആൾക്കാരല്ല, നമ്മൾ ഭഗവാന്റെ നിത്യസേവകനാണെന്ന് ആ ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. അത് രാജാവ് സ്വയം കാണിച്ചു കൊടുക്കുന്ന ചിത്രമാണിത്. അതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, പരമപുരുഷന് ആത്മസമർപ്പണം. അതാണ് രാജാവ് എന്താ ചെയ്യുന്നത്? ആത്മസമർപ്പണം ചെയ്യുക. അതായത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും എല്ലാം ഭഗവാന് സമർപ്പിക്കണം. അതാണ് ആത്മസമർപ്പണം. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ശാന്തി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ എന്നുള്ള അഹംഭാവം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ശാന്തി കിട്ടാൻ പോണില്ല. നമ്മളിവിടെ ആരുമല്ല എന്നുള്ള ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഭഗവാന്റെയാണ്. നമ്മളിവിടെ വാടകയ്ക്ക് വന്നിരിക്കുന്ന ആൾക്കാരാണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ കാലാവധി തീർന്നാൽ നമ്മളൊക്കെ പോയേ പറ്റുള്ളൂ ഇവിടുന്ന്. അത് മനസ്സിലാക്കണം നമ്മൾ, ആ സത്യം. അതാണ്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമൃശ്യൈ തദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യുക. അപ്പൊ ഇവിടെ ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താ ഇവിടെ ഇതിൽ ഭഗവാൻ പറയുന്നത്? അതായത് ഭഗവാൻ പറയാണ്, ഇപ്രകാരം, അതായത് ഞാൻ ഇപ്പൊ ഇത്രയും എല്ലാം നിന്നെ ഉപദേശിച്ചു അല്ലെ. നമ്മൾ ആദ്യം അധ്യായം തൊട്ട് നമ്മൾ കണ്ടു ഭഗവാൻ എന്തൊക്കെയാണ് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തല്ലേ. ആ ചിത്രത്തിൽ എന്താ കാണുന്നത്? അർജുനൻ ആദ്യത്തെ അധ്യായത്തിൽ എങ്ങനെയാണ് അല്ലെ, വിഷമിച്ച് നിൽക്കുകയാണ് അല്ലെ. എന്താ പറയാ, ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് എതിർപക്ഷത്ത് യുദ്ധം ചെയ്യാൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ആരാണ്? സഹോദരങ്ങളാണ്, ബന്ധുമിത്രങ്ങളാണ്, ഗുരുസ്ഥാനത്തുള്ളവരാണ്. അവരെ കണ്ട് വയ്യാന്ന്, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് 5 കാരണങ്ങളെല്ലാം കൊടുത്തു. മൃദുല സ്വഭാവമായിരുന്നു, ഭൗതിക സുഖാനുഭവങ്ങൾ, പിന്നെ പാപം എന്ന് പറഞ്ഞു, ഇവരെ കൊന്ന എനിക്ക് പാപമാണെന്ന് പറഞ്ഞു, എന്റെ കുടുംബത്തിന്റെ ആ ഒരു പാരമ്പര്യം നഷ്ടപ്പെടും എന്ന് പറഞ്ഞു, പിന്നെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് തളർന്ന് അർജുനൻ ഇരിക്കുകയാണ് ഉണ്ടായത് അല്ലെ. ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കുന്ന അർജുനന് ഭഗവാൻ ഇത്രയും ഏറെ ഉപദേശങ്ങൾ നൽകി അല്ലെ. എത്രയെല്ലാം ജ്ഞാനം കൊടുത്തു ഭഗവാൻ, എന്തെല്ലാം ജ്ഞാനം കൊടുത്തു ഭഗവാൻ. ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഇപ്രകാരം അതിരഹസ്യമായ, അതാ പറയണ, ഇത്രയെല്ലാം ചെയ്തു ഭഗവാൻ. അത് ഇപ്പൊ പറയാണ്, ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യുക. യഥാ ഇച്ഛസി തഥാ കുരു. ഇതെന്താണ് ഭഗവാൻ പറയുന്നത്? നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. എങ്കിലും ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ആ അല്പ സ്വാതന്ത്ര്യത്തില് ഭഗവാൻ ഇടയിൽ കയറില്ല, ഇടപെടില്ല എന്നുള്ളതിന്റെ ആ ഒരു കാര്യത്തെ ഇത് ധ്വനിപ്പിക്കുകയാണ്. അതായത് അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, നിനക്ക് എന്ത് ഹിതം തോന്നുന്നു അത് നീ ചെയ്യേ. ഇപ്പൊ ഭഗവാൻ പറയുന്നില്ല, ഞാൻ നിനക്ക് വിശ്വരൂപം കാണിച്ചു തന്നു, ഞാൻ ഭഗവാൻ എന്താണ്, ഞാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്, ഞാൻ ഭഗവാനാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ നീ ചെയ്യാവൂ എന്നൊന്നും ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ ആ സ്വാതന്ത്ര്യം കൊടുക്കാണ്. ഏതൊരു ജീവിയുടെയും ഒരു അല്പ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടയിൽ കയറില്ല. അത് നമുക്ക് വിട്ടതാണ് ഭഗവാൻ. അതുകൊണ്ടാണ് പറയുന്നത്, അർജുനനോട് പോലും അതാ പറയുന്നത്, സമഗ്രമായി നീ ആലോചിക്കുക, എന്നിട്ട് നീ ഒരു തീരുമാനം എടുക്കുക. നിനക്ക് എന്താണോ ഹിതം, അത് തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യേ എന്ന് ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് കൊടുക്കാണ് ഭഗവാൻ. അപ്പൊ ഇതാണ് സനാതന ധർമ്മത്തിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. എത്രമാത്രം നമുക്ക് ആ സ്വാതന്ത്ര്യം ഭഗവാൻ തരുന്നുണ്ട് അല്ലെ. അതാണ്, ഒന്നും നിർബന്ധിക്കുന്നില്ല നമ്മളോട് ഭഗവാൻ. അതാണ് ആ സ്വാതന്ത്ര്യം തരുന്നത്. ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇത് നമ്മൾ 9ാമത്തെ അധ്യായത്തിലെ 34ാമത്തെ ശ്ലോകം. ഇത് തന്നെ സെയിം ശ്ലോകമാണ്. ഒരു ഒറ്റ വരി ലാസ്റ്റിലത്തെ മാത്രം വ്യത്യാസമുള്ളൂടെ. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഇത് ഞാൻ തീർത്തും പറഞ്ഞു തരാണ്. അതായത് ഭഗവാൻ പറയണേ, എന്തെന്നാൽ
നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇതേ ശ്ലോകം നമ്മൾ 9-ാം അധ്യായത്തിലും പഠിച്ചിരുന്നു. മന്മന, അതായത് എന്റെ എന്താ പറയാ, എപ്പോഴും എന്നെ ഓർക്കുക. മദ്ഭക്ത, എന്റെ ഭക്തനായി തീരുക. മധ്യാജി, എന്നെ ആരാധിക്കുക. മാം നമസ്കുരു, എന്നെ പ്രണമിക്കുക. 4 കാര്യങ്ങൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ 4 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരണം വീണ്ടും വീണ്ടും. അപ്പൊ നമുക്ക് ഇത്രയും അധികം ഭഗവാൻ ഒരു കാര്യത്തെ 2-3 തവണ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കധികം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുകയാണ്, വേറൊന്നും ചെയ്യണ്ട. ഇതാണ് ഭഗവത്ഗീതയുടെ സാരം എന്ന് പറഞ്ഞാൽ, ഭഗവാന്റെ ഭക്തനായി തീരുക, അത്ര തന്നെ. അതെങ്ങനെ, നമുക്കൊരു നമസ്കാരം, ഭഗവാനെ പ്രണമിച്ചാലും മതി. അതാണ് ഭഗവാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു കാര്യം, അറ്റ്ലീസ്റ്റ് നമുക്കൊന്നും പറ്റില്ലെങ്കിലും ഭഗവാനെ പ്രണമിക്കുകയെങ്കിലും നമ്മൾ ചെയ്യണം. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഭഗവാൻ പറയുന്നത് അർജുനനോട് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറയണേ, നീ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. ആര്? അർജുനൻ. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്താ പറയാ, ശിഷ്യനായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ, അല്ലെ? ബന്ധു എന്താ പറയാ, മിത്രനായിരുന്നു, പക്ഷെ സ്ഥാനം മാറി ശിഷ്യനായിട്ട് ഇപ്പൊ ഭഗവാന്റെ ആ ഉപദേശങ്ങൾ സ്വീകരിക്കല്ലേ. അപ്പൊ പറയാം, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ഭഗവാന്റെ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പൊ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും എന്നെ ഓർക്ക്, എപ്പോഴും ഭക്തനാവെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയാ, ഔദ്യോഗികമായിട്ട് നമ്മൾ ഒരു ധ്യാനിയായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കർമ്മങ്ങളും ത്യാഗം ചെയ്ത് നമ്മൾ മുക്കിൽ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഭഗവാനെ ഓർക്കണം എന്ന് ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. നമ്മൾ നമ്മുടെ നിയത കർമ്മങ്ങൾ, നമ്മുടെ ഡ്യൂട്ടി എല്ലാം ചെയ്തുകൊണ്ട് ആ സ്മരണയിൽ ഭഗവാനെ വെച്ചാൽ മതി. നമുക്ക് നമ്മൾ ചെയ്യുന്ന കർത്തവ്യത്തിൽ ഭഗവാനെ ഓർത്തിരുന്നാൽ മാത്രം മതി. അല്ലാണ്ട് നമ്മൾ എല്ലാം വിട്ട് ഭഗവാനെ സ്മരിക്കാൻ ഭഗവാൻ ഇവിടെ ആവശ്യപ്പെടുന്നില്ല. ഇതൊക്കെ പറയാൻ കാരണം അർജുനൻ ഭഗവാന്റെ സുഹൃത്താണ്. ഇതും വളരെ അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭഗവത്ഗീതയിലെ ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല എന്താ പറയാ, പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഇങ്ങനെ ഒരു ആശ്വാസം ആരാണ് തരുന്നത്, അല്ലെ? സ്വയം ഭഗവാൻ തരുവാണ്. ഇതോട് ഭഗവാൻ പറയാണ്, സർവധർമാൻ പരിത്യജ. അപ്പൊ നമുക്ക് വിചാരിക്കപ്പോ, അല്ലെ, എന്താണ് ഭഗവാൻ എല്ലാ ഉപദേശങ്ങളും കൊടുത്തതിന് ശേഷം ഭഗവാൻ എല്ലാം ത്യജിക്കാൻ പറയണത് എന്താണ്? ഭഗവാൻ ത്യജിക്കാൻ പറയുന്നത് എന്താണ്? അതായത് ഭഗവാൻ ഈ നേരം വരെ ഭഗവാൻ അർജുനൻ എന്തെല്ലാം കൊടുത്തു ഉപദേശങ്ങൾ? അതായത് പരബ്രഹ്മത്തെ കുറിച്ചുള്ള ഉപദേശം കൊടുത്തു, പരമാത്മാ ജ്ഞാനം കൊടുത്തു, പിന്നെ എന്താ പറയാ, സന്യാസ ജ്ഞാനം കൊടുത്തു, സന്യാസത്തെ കുറിച്ചുള്ള ജ്ഞാനം കൊടുത്തു, ഇന്ദ്രിയ നിയന്ത്രണം കൊടുത്തു, മനോനിയന്ത്രണത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, വർണ്ണാശ്രമ സിസ്റ്റം, അതായത് പദ്ധതിയെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ പലതും ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറയാണ്, ഇപ്പൊ ഞാൻ ഈ നേരം വരെ പറഞ്ഞു തന്നതെല്ലാം നീ മറന്നേക്ക്, അതായത് ത്യജിക്ക്, എല്ലാം ത്യജിച്ച് ഒരു കാര്യം ചെയ്യണം. എന്താണത്? ഞാൻ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ മുക്തനാക്കും, പേടിക്കേണ്ട. പക്ഷെ ഒരു കാര്യം എന്താ ചെയ്യേണ്ടേ? എന്നിൽ ശരണം തേടുക. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യണം. എല്ലാം ത്യാഗം ചെയ്യാൻ ഭഗവാൻ പറയാണ്. അതായത് എല്ലാം മറന്നേക്ക്, പക്ഷെ നീ ഒന്ന് ചെയ്യണം, എന്നിലെ ശരണം തേടുക. ഈ ശരണം തേടുക എന്ന് ഭഗവാനിലെ എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ എങ്ങനെ ചെയ്യണം? അതിന് 6 രീതികളുണ്ട്. അതായത് ആനുകൂല്യസ്യ സങ്കല്പ, പ്രതികൂലസ്യ വർജന. ആനുകൂല്യസ്യ സങ്കല്പ എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്തിഷ്ടമാണോ അത് മാത്രം സ്വീകരിക്കുക, ഭഗവാൻ ഇഷ്ടമല്ലാത്തത് വർജിക്കുക. നമ്മുടെ ജീവിതത്തിൽ അതിനെ കൊണ്ടുവരരുത്. എന്താണ്? ഭഗവാൻ ഇഷ്ടമല്ലാത്ത കാര്യം നമ്മൾ ചെയ്യുന്നില്ല. രക്ഷിഷ്യതി ഇതി വിശ്വാസം, ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കും. ഗോപ്തൃത്വേ വരണം, അതായത് ഭഗവാനാണ് എന്റെ പരിപാലകൻ എന്നുള്ള ആ വിശ്വാസം നമുക്കുണ്ടായിരിക്കും. പിന്നെ എന്താ? ആത്മനിക്ഷേപ, അതായത് നമ്മൾ പറഞ്ഞില്ലേ, ബോഡി മൈൻഡ് വേർഡ്, അതായത് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മുടെ എന്താണ് ബുദ്ധി കൊണ്ടും വാക്കുകൊണ്ടും എല്ലാം നമ്മൾ ഭഗവാനിലെ ശരണം പ്രാപിക്കാം. അങ്ങനെ നമ്മൾ കണ്ടില്ലേ ഇപ്പൊ ഇന്നലെ അംബരീഷ് മഹാരാജാവ്, ആ സ്റ്റോറിയിൽ കണ്ടു. അംബരീഷ് മഹാരാജാവ് എന്താണ്? അംബരീഷ് മഹാരാജാവ് അതായത് 9 വിധം ഭക്തിയിലും എന്താ പറയാ ഉദാഹരണമാണ് അംബരീഷ് മഹാരാജാവ്. അങ്ങനെ അതുപോലെ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? അങ്ങനെ ചെയ്ത പിന്നെ കാർപ്പണ്യം, അതായത് നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല നമ്മളിൽ. ഞാൻ ഇതിങ്ങനെയൊക്കെ ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയാണ് എന്നുള്ള അഹങ്കാരം നമുക്കില്ലാതെ വളരെ വിനയത്തോടെ വേണം നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കാൻ. ഞാൻ വലിയ ആളെന്നുള്ള രീതിയിൽ ശരണം പ്രാപിക്കേണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ ഉറപ്പ് തരാണ്, നീ ഭയപ്പെടേണ്ട, നിനക്ക് എന്താണ് പാപപ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ നിന്നെ മോചിപ്പിക്കും. അത് ഉറപ്പ് തരാണ് ഭഗവാൻ. ഭയപ്പെടേണ്ട. ഒരു അച്ഛൻ മകനെ സമാധാനപ്പെടുത്തുന്ന പോലെ, ഒരു അമ്മ കുഞ്ഞിനെ സമാധാനപ്പെടുത്തുന്നത് പോലെ ഭഗവാൻ ഇവിടെ നമുക്കൊരു ആശ്വാസം തരാണ്. ഭയപ്പെടേണ്ട, എന്നിലെ ശരണം പ്രാപിക്കൂ, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ ഭഗവാൻ പറഞ്ഞുതരാണ്. ഇപ്പൊ നമുക്ക് അറിയാം, എന്താ പറയാ, അച്ഛന്മാർ എന്താണ്, എങ്ങനെയാണ് കുട്ടികളെ കളിപ്പിക്കുക? മുകളിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞ്, അല്ലെ, പിന്നെ വീണ്ടും പിടിക്കും, കയ്യിലേക്ക് താഴെ പിടിക്കും. അപ്പൊ ഇങ്ങനെ കുട്ടിനെ ഇങ്ങനെ മുകളിലേക്ക് എറിയുന്ന സമയത്ത് കുട്ടി എവിടെയാണ്? കാറ്റത്താണ്, അല്ലെ? അപ്പൊ ഇവിടെ അച്ഛന്റെ കൈകൾ താഴെയുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ മുഖം നമ്മൾ ശ്രദ്ധിച്ച എന്താണ്? കുട്ടി ഒരിക്കലും പേടിക്കുന്നില്ല, പക്ഷെ കുട്ടി ചിരിച്ചുകൊണ്ടായിരിക്കും താഴെ വരുന്നത്, അല്ലെ? താഴെ വീഴില്ല എന്നുള്ള ഉറപ്പ് കുട്ടിക്കുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ 2 കൈകളായിട്ട് ആരാ നിൽക്കുന്നത്? സ്വന്തം അച്ഛൻ, അല്ലെ? മുകളിലേക്ക് എറിഞ്ഞ അച്ഛൻ തന്നെ എന്നെ പിടിക്കും എന്നുള്ള ആ വിശ്വാസം ആ
കുഞ്ഞിനുണ്ട് അല്ലെ. അതേപോലെ തന്നെ ഭഗവാൻ നമ്മളെ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭഗവാൻ പിടിക്കും എന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. അതേപോലെയാണ് അതാ പറയുന്നത്, നമ്മൾ എപ്പോഴും ഭഗവാനിലെ ആ ശരണം പ്രാപിക്കുമ്പോൾ ആ വിശ്വാസത്തോടു കൂടി നമ്മൾ ശരണം പ്രാപിക്കണം. എങ്കിൽ ദൈവം ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. യ ഇദം പരമം ഗുഹ്യം വിധാസ്യതി ഭക്തി മയീം പരാം കൃത്വ മാമേ വൈശ്യതി അസംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞ ഒരു ഇമ്പോർട്ടന്റ് ഉള്ള കാര്യം എന്താ പറയുന്നത് വെച്ചാൽ, ആരാണോ ഭഗവാന്റെ ഈ രഹസ്യമായിട്ടുള്ള പരമരഹസ്യമായിട്ടുള്ള ഈ ഭഗവത്ഗീതയിലെ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ, ആ ശുദ്ധ ഭക്തിയുടെ സേവനം ആ ഭക്തന് സുനിശ്ചിതമാണ്. ആരാണോ ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ടോ അവർക്ക് എന്താണ് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ കൊടുക്കുകയാണ്. അത് സുനിശ്ചിതമാണ്, അവർക്ക് ഒട്ടും തന്നെ പേടിക്കാനില്ല. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ വാക്ക് നൽകാണ്. അതാണ് ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത്. न च तस्मान् मनुष्येषु कश्चिन्मे പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാത് ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയും ഇല്ല. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ അത്രയും ഉറപ്പ് തരാണ്. അതായത് ഇങ്ങനെ ആരാണോ ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നത്, ഭഗവാന്റെ ജ്ഞാനത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അറിവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന വ്യക്തി എന്റെ അടുത്തേക്ക് എത്തും, ഇതിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ, ഭൃത്യൻ എന്ന് പറഞ്ഞാൽ ഭക്തൻ, സേവകൻ, ഭഗവാന്റെ സേവകൻ. അങ്ങനെ ഭഗവാന്റെ ആ സേവകനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ്. അത് എന്താ പറയുക, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകില്ല. അതായത് ഭഗവാൻ എന്താ പറയാണ്, ഭഗവത്ഗീത ഭഗവാനെ കുറിച്ചുള്ള ഒരു വാണിയാണ്, നമുക്കറിയാം. അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് ആരാണോ എത്തിക്കുന്നത് ആ ജ്ഞാനം, അത് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായി തീരും. അങ്ങനെ ഒരു സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന് ഭക്തിയുടെ കാര്യത്തിൽ ഉറപ്പാണ്, അതേപോലെ ഭഗവത് പ്രാപ്തിയിലും ഉറപ്പാണ്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ നമുക്ക് ആരാണ് സംസ്ഥാപക ആചാര്യനാണ് ശീല പ്രഭുപാദർ. അവരെന്താ ചെയ്തേ, 70-ാം വയസ്സിൽ, മുതിർന്ന വയസ്സിൽ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി ഗുരുവിന്റെ ആദേശം അനുസരിച്ച് അവിടെ എന്താ പറയുക, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ മാത്രമാണ് പോയത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ജ്ഞാനം, നമുക്ക് കിട്ടിയ ജ്ഞാനം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതായത് നമ്മൾ മാത്രം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം നമുക്ക് ഇങ്ങനെ ഒരു അവസരം എങ്ങനെ കിട്ടി, അതേപോലെ ഈ ജ്ഞാനം നമുക്ക് കിട്ടിയതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കണം. നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ അവരോടും ഈ ജ്ഞാനം പങ്കുവെക്കണം. കാരണം ഇത് അവർക്ക് അറിവില്ല അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലാണ്. ഭഗവാന്റെ കാര്യം വെളിച്ചം, അത് സൂര്യനെ പോലെയാണ്. അത് കിട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇരുട്ടില്ല. അതുകൊണ്ടാണ് ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. പ്രഭുപാദർ എന്താ ചെയ്തേ, അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി ആ മുതിർന്ന വയസ്സിൽ ഒരു ഇസ്കോൻ എന്നുള്ള ആ സംസ്ഥയെ എന്താ പറയാ, ആ ഒരു സംഘടനയെ സ്ഥാപിച്ചു. എന്നിട്ട് എന്താണ്, ഇന്ന് ലോകമെമ്പാടും ഇസ്കോനുകളുണ്ട്. അതിലൂടെ എന്താ ചെയ്യുന്നത്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ മാത്രമാണ് ഒരു ലക്ഷ്യം എന്നുള്ളത് അല്ലെ. ഇന്നിപ്പോ നമ്മൾ എല്ലാവരും ഇതൊക്കെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ, അത് ഈ ഇസ്കോൻ കാരണം അല്ലെ. ഇങ്ങനെ ഒരു ആ സംഘടന എന്തുകൊണ്ട് രൂപീകരിച്ചു, അത് സ്വയം എന്താ പറയാ, ആ അറിവെല്ലാം നേടി അവർക്ക് പോവായിരുന്നു അല്ലെ മുകളിലേക്ക്, ഭഗവാനെ പ്രാപിക്കാമായിരുന്നു. പക്ഷെ അവരതല്ല ചെയ്തത്. അവരെന്താ അവർ ഈ കാര്യം, അവര് മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എല്ലാവരോടും ഒരു കരുണ, അതല്ലേ നമ്മൾ പറയുന്നത്, എല്ലാ ജീവജാലങ്ങളോടും ഒരു കരുണ ആണ് ആർക്ക്, ഈ പ്രഭുപാദർക്ക് ഉണ്ടായത്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്കും ആ കാര്യം എത്തിക്കാനാണ് അവര് ശ്രമിച്ചത്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഇവിടെ പറയാണ്, നമ്മൾ പറഞ്ഞില്ലേ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ നമ്മൾ വ്യാപരിക്കണം. പക്ഷെ ഇവിടെ ഭഗവാൻ പറയണേ, നമ്മൾ തമ്മിൽ നടത്തുന്ന, അതായത് കൃഷ്ണനും അർജുനനും തമ്മിൽ നടക്കുന്ന ഈ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ്. നമ്മൾ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കാൻ കഴിയുക, നമ്മൾ പറഞ്ഞില്ലേ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാം ഭഗവാനെ ആരാധിക്കണം. അപ്പൊ ഭഗവാൻ പറയണേ, ഇങ്ങനെ പഠിക്കുമ്പോൾ, ഭഗവത്ഗീത കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ എന്താണ്, നമ്മൾ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയും പ്രാണ അർത്ഥ ദിയ വാച എന്ന് പറയും. നമ്മൾ ഭഗവാനെ 4 രീതിയിൽ ആരാധിക്കാം. നമ്മുടെ പ്രാണം കൊടുത്ത്, നമ്മുടെ പ്രാണം പോലെ നമ്മൾ ഭഗവാനെ സ്നേഹിച്ച് നമ്മുടെ പ്രാണം കൊടുത്തുവെങ്കിലും നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ പറ്റും. പിന്നെ അർത്ഥ എന്ന് പറഞ്ഞാൽ, ഭഗവാൻ നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് തിരിച്ചു നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തും എന്നാണ്, നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ്. എങ്ങനെ, നമ്മുടെ ആ എന്താ പറയുക പണം കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ ഭഗവാനെ തന്നെ സേവിക്കുകയാണ്. ദിയ എന്ന് പറഞ്ഞ ബുദ്ധി. ഭഗവാൻ അതാ പറഞ്ഞ, ഭഗവാനെ ബുദ്ധി കൊണ്ട് എങ്ങനെ സേവിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് മറ്റുള്ളവരിലേക്ക്
എത്തിച്ചു കൊടുക്കുക. ഇതാണ് ദിയ. പിന്നെ വാച, വാക്കുകൊണ്ട് നമുക്ക് ഭഗവാനെ നമ്മൾ എന്താ പറയാ സേവിക്കാനും പറ്റും. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ചതുശ്ലോകി ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. അതായത് എന്റെ ഭക്തന്മാർ എപ്പോഴാണ് അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്, അവരെന്താ ചെയ്യുന്നത്, അവര് മറ്റുള്ള കാര്യങ്ങളല്ല അവർ സംസാരിക്കുക, അവർ എന്നെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും പരസ്പരം സംസാരിച്ചവര് ആനന്ദം കണ്ടെത്തുക. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടല്ലോ. അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ഞാൻ ഉപദേശം തന്നു അല്ലേ നിനക്ക്, ഇനിയിപ്പൊ നിന്റെ സംശയങ്ങളൊക്കെ നീങ്ങിയില്ലേ, നിന്റെ വ്യാമോഹം നീങ്ങിയില്ലേ എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ഉള്ള കാര്യം പറയും. നഷ്ടോ മോഹസ്മൃതിർ ലബ്ധ്വാ ത്വത്പ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്ന അർജുനനായിരുന്നു അല്ലെ? ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ നോക്കി, ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല, യുദ്ധം ചെയ്യാൻ ഒട്ടും തന്നെ തയ്യാറല്ലാത്ത ഒരു മനസ്സും ദൗർബല്യം കൊണ്ടല്ലാതെ, പക്ഷെ ആ ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായതുകൊണ്ട് എല്ലാം എന്താ പറയാ, വില്ലും ശരങ്ങളും ഒക്കെ തേരിൽ വെച്ച് ഒരു ഇരിപ്പായിരുന്നു അല്ലെ അർജുനൻ. അങ്ങനെ ഒന്നും ചെയ്യാൻ അറിയാതെ തളർന്നിരിക്കുന്ന ആ അർജുനൻ ഇത്രയും ഉപദേശം കൊടുത്തു ഭഗവാൻ അല്ലെ. ഇത്രയേറെ ഉപദേശം കൊടുത്തു കഴിഞ്ഞപ്പോ ചോദിച്ചു, നിന്റെ വ്യാമോഹം നീങ്ങിയില്ലേ അർജുനാന്ന് ചോദിച്ചപ്പോ അർജുനൻ പറയാണ്, കൃഷ്ണ, എല്ലാം അച്യുത, എല്ലാം വ്യാമോഹം എന്റെ ഇപ്പൊ നീങ്ങി. ഞാനിപ്പോ ഒരു ദൃഢനിശ്ചയത്തോടെ സംശയരഹിതനാണ്. ഒരുപാട് സംശയങ്ങൾ ഉണ്ടായി, ഭഗവാൻ എല്ലാ സംശയങ്ങളും തീർത്തു കൊടുത്തു. ഇപ്പൊ പറയണ, ഞാൻ സംശയരഹിതനായി, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു. ഭഗവാനോട് അർജുനൻ പറയാണ്. ഇപ്പൊ ദേ എല്ലാം ഒരുങ്ങി റെഡി ആയിരിക്കുകയാണ്. ഭഗവാന്റെ ആ കരുണ മൂലം, ഭഗവാന്റെ ഉപദേശം മൂലം അർജുനൻ എന്താണ് ഇപ്പോ ആ സംശയങ്ങളിൽ ആകുന്ന അസുരന്മാരെല്ലാം ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. അസുരന്മാരെ വധിച്ചു കഴിഞ്ഞു. ഇപ്പൊ അർജുനൻ എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അതാണ് ഭഗവത്ഗീതയിൽ ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാര് തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. ഇങ്ങനെ ഞാൻ കേട്ടു എന്ന് ആര് പറയുന്നു? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. അപ്പൊ ഈ അത്ഭുതമായ സന്ദേശം ഞാൻ കേട്ടു എന്ന് ആരാ പറഞ്ഞു? നമുക്കറിയാലോ, സഞ്ജയൻ ആരാണ്? മിനിസ്റ്ററാണ് ധൃതരാഷ്ട്രന്റെ. പക്ഷെ മന്ത്രിയാണ്. പക്ഷെ മന്ത്രിക്ക് ഒരു പ്രത്യേക കഴിവ് എന്താണ്? ദിവ്യദൃഷ്ടിയുണ്ട്. എന്താ പറയാ കൊടുത്തിട്ടുള്ള വ്യാസദേവർ നൽകിയ ദിവ്യദൃഷ്ടിയുണ്ട്. അപ്പൊ അത് കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് എല്ലാം കാണാണ്, കേൾക്കാണ് സംഭാഷണം. അപ്പൊ പറയാണ്, ഈ ഒരു സംഭാഷണം ഞാൻ കേട്ടു, എന്നെ എന്താ പറയാ കോൾമയിൽ കൊള്ളിക്കുന്നു. അത്ഭുതകരമായ സന്ദേശമാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാ യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനൻ പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത്. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് ഇതൊക്കെ നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഇതൊക്കെ കേൾക്കാൻ ഒരു അവസരം കിട്ടിയ എങ്ങനെ? വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പോ ഇവിടെ ഇതൊക്കെ സഞ്ജയൻ പറയുന്ന കാര്യങ്ങളാണ്. അതായത് എന്താ പറയാ, ആ യുദ്ധക്കളത്തിൽ എന്തൊക്കെയാ നടക്കുന്നുണ്ടോ, ഇവരുടെ സംഭാഷണം, ഇവരുടെ ഇതൊക്കെ കേട്ടിട്ടിപ്പോ എനിക്ക് ഓരോ നിമിഷവും അനുനിമിഷം എനിക്ക് എന്താണ് ആനന്ദം കിട്ടുകയാണെന്നല്ലേ. നമ്മളിപ്പോ 5000 വർഷം കഴിഞ്ഞിട്ട് ഭഗവത്ഗീത ഇന്ന് നമ്മളിപ്പോ ഇവിടുന്ന് വായിക്കുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കണം ഭഗവാന്റെ കാര്യങ്ങൾ. നമുക്കിപ്പോ ഇത്രയും ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാം അല്ലെ. അവിടെ നേരിട്ട് ഭഗവാന്റെ ആ മുഖപദ്മത്തിൽ നിന്ന് കേട്ട അർജുനന്റെ അവസ്ഥ എന്തായിരിക്കും? അതേപോലെ ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ടും ആ ദിവ്യ ചക്ഷുസ് കാരണം കാണാനിട വന്ന എന്താ പറയാ സഞ്ജയന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലെ, നമുക്ക് ഊഹിക്കാൻ പറ്റും അല്ലെ. നമുക്കും ഇന്നും ഇത്രയും ഭഗവത്ഗീത കേൾക്കുമ്പോൾ നമുക്കൊരോ നിമിഷം നമുക്കും ആനന്ദം കിട്ടല്ലേ. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഭഗവാന്റെ കാര്യങ്ങളെല്ലാം വളരെയധികം എന്താ പറയാ പുതുമ നിലനിർത്തിക്കൊണ്ടുള്ള ആ ഉപദേശങ്ങളാണ് ഭഗവാന്റെ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഭഗവാന്റെ ആ ഒരു അത്ഭുതാവഹമായ ആ രൂപം സഞ്ജയൻ പറയാണ്, ഓർക്കുന്തോറും എനിക്ക് എന്താണ് വിസ്മയം വർദ്ധിക്കുകയാണ്, എനിക്ക് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാവുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ഇതൊക്കെ ആർക്കാ തോന്നിയത്? സഞ്ജയനാണ്. പക്ഷെ ഇതൊക്കെ ആര് കേട്ടു? ധൃതരാഷ്ട്രരും കേട്ടു. പക്ഷെ ധൃതരാഷ്ട്രർക്ക് ഒന്നും തന്നെ തോന്നുന്നില്ല. അതാ വ്യത്യാസം. നമുക്കറിയാം, നമ്മൾ ഈ ഭഗവത്ഗീത കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ ധൃതരാഷ്ട്രരാവണോ, നമ്മൾ എന്താ പറയാ അർജുനനാവണോ എന്നുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാം കേട്ടിട്ടും ഒരു മാറ്റവും ഇല്ലാത്ത വ്യക്തിയാണ്
ധൃതരാഷ്ട്രർ. പക്ഷെ ഇത് നേരിട്ട് കേൾക്കുന്ന അർജുനന് മനം മാറ്റം വന്നു. ഇത് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് കാണുന്ന കേൾക്കുന്ന ആ സഞ്ജയന് പോലും ഒരുപാട് ആനന്ദം കിട്ടുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ ഒരു മാറ്റം വരാത്ത ഒരു വ്യക്തി ആരാണ്? ധൃതരാഷ്ട്രർ. ഇപ്പൊ സഞ്ജയൻ അവസാനമായിട്ട് പറയാണ്, യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോർ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഇത് നമ്മൾ എല്ലാവരും എന്താ പറയാ വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ടിരിക്കും അല്ലെ? ആ ലാസ്റ്റ് പറയുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ. അപ്പൊ ഇതിവിടെ എന്താ പറയുന്നത്? ധൃതരാഷ്ട്രരെ ഒരു നമ്മുടെ ഈ ധൃതരാഷ്ട്രയുടെ ഒരു ചോദ്യത്തോടു കൂടിയാണ് നമ്മുടെ ഭഗവത്ഗീത തുടങ്ങിയത് അല്ലെ? എന്ത് ചെയ്യുന്നു എന്റെ മക്കള്, പാണ്ഡവന്മാരും എന്റെ മക്കളും എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത്രയും കേട്ടിട്ട് ധൃതരാഷ്ട്രർക്ക് ഇത്രയും കേട്ടതിന് ശേഷവും ഉള്ളിന്റെ ഉള്ളിൽ എന്താ തോന്നുന്നത്? എന്റെ മക്കൾക്ക് ജയം സംഭവിക്കും. കാരണം അവിടെ ആരുണ്ട് കൂടെ? ഭീഷ്മരുണ്ട്, കർണനുണ്ട്, ദ്രോണരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ എന്റെ മക്കൾക്ക് ജയം കിട്ടുമെന്നുള്ള ആ ഒരു ചിന്തയിലാണ്, എന്റെ മക്കൾക്ക് ജയം കിട്ടുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ്. അതാ പറയുന്നത്. കൃഷ്ണൻ പറയുന്ന പോലെ അവജാനന്തി മാമൂഢ മാനുഷിൻ തനുമാഷിത. ഞാൻ മനുഷ്യന്റെ രീതിയിൽ ഭൂമിയിൽ അവതരിക്കുമ്പോൾ എന്നെ വിഡ്ഢികൾക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നത്. കാരണം ധൃതരാഷ്ട്രർക്ക് ഇത്രയും കേട്ടിട്ടും ഒരു മനമാറ്റം ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെയെല്ലാം വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇതെന്തുകൊണ്ടാണ് സഞ്ജയൻ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാല്, ധൃതരാഷ്ട്രക്ക് ഇപ്പോഴും തോന്നാണ് എന്റെ മക്കൾക്ക് ജയം ഉണ്ടാകുമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ജയം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായം ഇതാണ്. അതായത് എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, എവിടെയാണോ കൃഷ്ണനുള്ളത്, അവിടെ ഐശ്വര്യം ഉണ്ടാവും, അവിടെ വിജയം ഉണ്ടാകും, അവിടെ നീതിയും അസാധാരണ ശക്തിയും ഉണ്ടാകും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയാണ്. ഇത് ഗീതാമാത്മ്യം നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ പഠിച്ചു. അതായത് പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രീതിപൂർവ്വം പഠിക്കുന്നവൻ എന്താണ്? ശോക, ഭയ, മോഹം ഇതെല്ലാം നമുക്ക് അതിൽ നിന്ന് നമ്മൾ മുക്തരാകും എന്നാണ് ഇത് പറയുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രേവ ഏകോ മന്ത്രസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം, അതെന്താണ്? കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും, ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും, ഒരേ ഒരു കർമ്മവും അവന്റെ സേവനയും ആകുന്നു. ഇതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതി പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. 18ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കാണ്. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം. ഹരേ രാമ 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 ഹരേ ഹരേ. സന്യാസം, ത്യാഗം എന്നിവ എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. അതെ, സർവകർമ്മങ്ങളുടെയും ഫലത്തെ ത്യാജിക്കുന്നതാണ് ത്യാഗം. പിന്നെ ശ്ലോകം 5 എന്താണ് ഭഗവാൻ പറയുന്നത്? ആസക്തിയില്ലാതെ ഫലമുദ്ദേശിക്കാതെ കർമ്മം ചെയ്യുക, കർത്തവ്യമാണെന്ന് കരുതി കർമ്മം ചെയ്യുക, ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ആസക്തി കൂടാതെ. ഇതാണ് ആസക്തി ഇല്ലാതെ യജ്ഞം ചെയ്യേണ്ടത്. ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ, ഓരോ കർമ്മങ്ങളിലും എന്താ പറയാ അത് ഓരോ കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിക്കണം. എങ്ങനെ? ആസക്തി ഇല്ലാതെ, ആഗ്രഹിക്കാതെ ചെയ്യണം. സാത്വികമായ ബുദ്ധി എന്താണ് ഭഗവാൻ പറയുന്നത്? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടതും എന്താണെന്നും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്ന എന്താണെന്നും അറിയുന്നത് സാത്വിക ബുദ്ധി. ശ്ലോകം 65 എന്താണ് ഭഗവാൻ പറയുന്നത്? എപ്പോഴും എന്നെ ഓർമ്മിക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെ പ്രാപിക്കാം. സഞ്ജയൻ അവസാനം പറഞ്ഞ തന്റെ അഭിപ്രായം എന്തായിരുന്നു? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും ശക്തിയും നീതിയും. അതാണ്. അപ്പോ
അപ്പൊ എന്നൊക്കെ എന്താ പറയാ 18 ദിവസത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ജീവിതവും എങ്ങനെയാണ്? ഒരു കുരുക്ഷേത്ര ഭൂമി തന്നെ അല്ലേ? നമുക്കും എന്താണ്, നമ്മളൊക്കെ ഓരോരുത്തരും നമ്മുടെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ അർജുനനെ പോലെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നമുക്കും അറിയില്ല ചില സമയത്ത് ചെയ്യണോ വേണ്ടേ, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു നിസ്സഹായ അവസ്ഥയിൽ നമ്മളൊക്കെ നിൽക്കുന്നു. അപ്പൊ അർജുനൻ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് ഇവിടെ? നമ്മളെ ഓരോരുത്തർക്കാണ്. അപ്പൊ ഭഗവാൻ ഈ ഉപദേശം കൊടുത്തത്, ഭഗവത്ഗീത ഉപദേശം ഭഗവാൻ അർജുനന് കൊടുത്തത് അർജുനന് മാത്രമല്ല, അത് നമുക്ക് എല്ലാവർക്കും കൂടിയാണ് ഈ ഉപദേശം ഭഗവാൻ കൊടുത്തത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കണം. അർജുനൻ ആരുടെ കൂടെ ആയിരുന്നു യുദ്ധം ചെയ്യേണ്ടത്? അത് ആ എതിർപക്ഷത്ത് നിൽക്കുന്ന സഹോദരങ്ങളും ഉണ്ടായിരുന്നു, ആ ഗുരുസ്ഥാനത്തുള്ളവരുണ്ടായിരുന്നു, ബന്ധുമിത്രാദികൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന, നമ്മൾ പറഞ്ഞില്ല, ദൈവികമായിട്ടുള്ള ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലുള്ള ആ 6 അരിഷഡ് വർഗങ്ങൾ എന്ന് പറയും. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ. ഈ 6 അരിഷഡ് വർഗങ്ങൾ അത് ഒരു അസുരങ്ങളാണ്. അവർക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശരണം പ്രാപിക്കണം. ആരെ? ഭഗവാനെ. ഇപ്പൊ അർജുനൻ ശരണം പ്രാപിച്ച പോലെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു അല്ലെ, യഥാ ഇച്ഛസി തഥാ കുരു, യഥേച്ഛസി തഥാ കുരു. അതായത് നിനക്ക് എന്ത് തോന്നുന്നോ നീ അതുപോലെ ചെയ്യേ, ഉചിതം എന്ന് തോന്നുന്നത് പോലെ നീ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അർജുനൻ പറഞ്ഞ പോലെ തന്നെ നമ്മളും ചെയ്യണം. എങ്ങനെ? കരിഷ്യേ വചനം തവ. അതായത് കൃഷ്ണ ഭഗവാനെ അങ്ങ് പറയുന്നത് പോലെ ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന്. നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ ഓരോ ദിവസവും നമ്മൾ തളരുമ്പോൾ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മൾ വിഷമിച്ച് നമ്മൾ എന്താ പറയുക നിസ്സഹായ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഭഗവാനെ തന്നെയാണ് നമ്മളും ശരണം പ്രാപിക്കേണ്ടത്. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ ഭഗവാന്റെ ആ എന്താ പറയുക കലിയുഗ ധർമ്മമായ ഹരിനാമം നമ്മൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക അവിടെ? അപ്പൊ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ ആ അർജുനന്റെ ആ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമ്മൾ ഭഗവാന്റെ ശിഷ്യനാകുമ്പോൾ, ഭക്തനാകുമ്പോൾ ഭഗവാൻ എന്താകുന്നു? നമ്മുടെ ജീവിതമാകുന്ന ആ രഥത്തിന്റെ സാരഥിയാകുന്നു, നമ്മുടെ സുഹൃത്താകുന്നു. അപ്പൊ ഭഗവാൻ നമ്മുടെ സാരഥിയും സുഹൃത്തും ആകുമ്പോൾ നമ്മുടെ ജീവിതം എന്തായിരിക്കും? ഐശ്വര്യം ഉണ്ടായിരിക്കും, അവിടെ വിജയം കൈവരും അല്ലെ? അതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇങ്ങനെ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോ എല്ലാവരുടെ ജീവിതത്തിലും ഭഗവാന്റെ ഈ അമൃതതുല്യമായ ഭഗവത്ഗീത വാണി അത് എല്ലാവരുടെ ജീവിതത്തിലും ഒരു വെളിച്ചമായി ധൈര്യം നൽകിക്കൊണ്ട് അഭയമായി തണലായി നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലെ നയിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ഇവിടെ എന്റെ ക്ലാസ് നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഭഗവാനോട് ഒരു ഭക്തി ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങൾ അനുഷ്ഠിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും മാത്രമാണ്. ഞാനിവിടെ ഒരു നിമിത്തം മാത്രമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. എന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ആ കാരുണ്യം മൂലമാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരുന്ന് 4 വാക്ക് നിങ്ങളോട് പറയാൻ പറ്റിയത്. അപ്പൊ എല്ലാവർക്കും നന്ദി. ഒരുപാട് നന്ദി മാതാജി, നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നന്ദി മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.